നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പൊ ആദ്യത്തെ ശ്ലോകം എന്തായിരുന്നു? വാചോ വേഗം മനസാ ക്രോധവേഗം ജിഹ്വാവേദം ഉദരോ പസ്തവേഗം പിന്നെ വിഷഹേദധീര സർവാമീമ പൃഥ്വീം സ ശിഷ്യാത്. അടിപൊളി. ഓക്കെ, അപ്പൊ ആ ശ്ലോകം നമ്മൾ കണ്ടു ഇന്നലെ കഴിഞ്ഞ ആഴ്ച. അപ്പൊ ഞാൻ പരീക്ഷ അടുത്ത ആഴ്ചയല്ലേ പറഞ്ഞത്? 26-ാം തീയതി. അതെ മാതാജി. ഓക്കെ, അപ്പൊ 15 ചോദ്യങ്ങള്, ആ 15 ചോദ്യത്തിൽ നിന്ന് ഏതെങ്കിലും 10 ചോദ്യം. ഇപ്പൊ അതില് നിങ്ങള് ഏതെങ്കിലും 8 എണ്ണം എഴുതിയാൽ മതിയാവും കേട്ടാ. ടെൻഷനൊന്നും അടിക്കണ്ട. 2-3 സെന്റൻസ് വാചകത്തിൽ എഴുതണം. കാരണം 2 മാർക്ക് 2.5 മാർക്ക് അങ്ങനെയായിരിക്കും ഉണ്ടാവുക. അതിലെ വലിയ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. ഇല്ല, അതൊന്നും പഠിക്കണ്ട. വലുതൊന്നും പഠിക്കണ്ട, ചെറുത് മാത്രം. ഷോർട്ട് ക്വസ്റ്റ്യൻസ് മാത്രം, ക്ലോസ്ഡ് ബുക്ക്. ഹരേ കൃഷ്ണ. എന്തിനാണ് കൈ ഉയർത്തിയേ? ഹരികൃഷ്ണ മാതാജി, സംശയം ഉണ്ടെങ്കിൽ മാതാജിയോട് ഒന്ന് ചോദിക്കാൻ പറ്റുമോ? അല്ല, നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്താൽ മതി. നിങ്ങളുടെ ഭക്തിവൃക്ഷ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്താൽ മതി ഓരോ ചോദ്യങ്ങള് കേട്ടാ, ഇതിനുത്തരം. അപ്പൊ ആദ്യത്തെ ശ്ലോകമായിരുന്നു വാചോ വേഗം മനസാ ക്രോധോ വേഗം ജിഹ്വാ വേഗം ഉത്തരം പസ്ത വേഗം ഏതാൻ വേഗാന്യ വിഷഹേത തീരാ സർവാം അപീമാം പൃഥിവീം സ ശിഷ്യാത്. അപ്പം വാചോ വേഗം മനസ്സാ ക്രോധവേഗം, വാക്കിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നവൻ. മനസ്സ്, ക്രോധം, പിന്നെ എന്താ പറയാ ഉദരം അല്ലെ, ഉത്തരോപസ്തവേഗം ജനനേന്ദ്രിയ എല്ലാം നിയന്ത്രിക്കാൻ പറ്റുന്ന ആൾക്ക് ഗോസ്വാമി എന്ന് പറയപ്പെടും അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്ന ആൾക്ക് ലോകം മൊത്തം ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതാണ് ഒരു ഗുരുവിന്റെ ക്വാളിഫിക്കേഷൻ, യോഗ്യത എന്ന് പറഞ്ഞാൽ അങ്ങനെ. ഇത്രയും ഗോസ്വാമി ആയിട്ട് നിൽക്കുന്നത്. രണ്ടാമത്തെ 3-ാമത്തെ ശ്ലോകം ഭക്തി സേവനത്തിന് അനുകൂലവും പ്രതികൂലവുമായ 6 പ്രവർത്തനങ്ങൾ. രണ്ടാമത്തെ ശ്ലോകം പ്രതികൂലമായ 6, 3-ാമത്തത് അനുകൂലമായ 6. ഈ 2 ശ്ലോകം നിങ്ങൾ പഠിക്കേണ്ടതാണ്. ആദ്യത്തെ 4 ശ്ലോകം പഠിക്കേണ്ടതാണ് കേട്ടോ, ഉപദേശാമൃതത്തിൽ. അപ്പം ഭക്തി സേവനത്തിന് അനുകൂലമായാലും പ്രതികൂലമായ 6 പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഓക്കെ, ഉപദേശാമൃതം ടെക്സ്റ്റുകൾ 2, 3 എന്നിവയെ അടിസ്ഥാനമാക്കി ഭക്തി സേവനത്തിന് അനുകൂലവും 6 പ്രതികൂലവുമായ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ തത്വങ്ങളുടെ വ്യക്തിപരമായ പ്രയോഗം എങ്ങനെ ചെയ്യാം നമുക്ക് നോക്കാം. പ്രസംഗ ദൗത്യത്തിൽ ഈ തത്വങ്ങൾ പ്രയോഗിക്കുന്നതിൽ ശ്രീല പ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യവും. ഓക്കെ, ഇത് നമുക്ക് നോക്കാം. അപ്പം ഇതാണ് ശ്ലോകം 2. ശ്ലോകം 2-ൽ എന്താ പറയുന്നത്? 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തി ഇല്ലാതാക്കുന്നത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോനിയമാഗ്രഹ ജന സംഘർഷ ലൗല്യം ച ഷഡ്ബിർ ഭക്തി വിനശ്യതി. ഭക്തി എന്നാണ് കേട്ടോ ഇവിടെ വേണ്ടത്. അപ്പൊ അത്യാഹാര പ്രയാസശ്ച, അത്യാഹാരം എന്നൊക്കെ പറയില്ല, അത്യാഹാരം. അപ്പൊ അത്യാഹാരം, ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ പണം ശേഖരിക്കുക. ഇത് രണ്ടും മോശമാണ്. ഇപ്പൊ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുക. ഇപ്പം ഒരു ചാക്ക് അരി, ഒരു ലോറിയിൽ ഇങ്ങനെ ഒരുപാട് ചാക്ക് അരി ഇങ്ങനെ പോവാ. അപ്പൊ അതിൽ ഒരു ചാക്ക് വീണു, എന്നിട്ട് അതിങ്ങനെ പൊട്ടി. അപ്പൊ അവിടെ കുറെ ധാന്യങ്ങളൊക്കെ വീണു. അപ്പൊ പക്ഷികൾ വന്നിട്ട് എന്താ ചെയ്യാ? കൊത്തി തിന്നു. അവിടെ ഒരു മനുഷ്യനാ വരുന്നതുണ്ടെങ്കിലോ ചാക്ക് മുഴുവനോടെ വീട്ടിലേക്ക്, ചാക്ക് മുഴുവനോടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അത്രപാട് അദ്ദേഹത്തിന് ആവശ്യമുണ്ടോ? ഇല്ല.
അദ്ദേഹത്തിന് അത് കഴിക്കേണ്ടത് മാത്രമേ വേണ്ടൂ. പക്ഷെ ഒരുപാട് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ശരിക്കും ബ്രഹ്മചാരി, വാനപ്രസ്ഥ, സന്യാസിമാർ ഇവർ മധുക്കരി ചെയ്തിട്ടാ ജീവിക്കാം. മധുക്കരി എന്ന് പറഞ്ഞാൽ എന്താ? മധുക്കരി വൃന്ദാവനത്തിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. മധുക്കരി ഒരു ചെറിയ കമണ്ടലും ഉണ്ടാവും അവരെ കയ്യില്. അനന്തരം മാതാജി ഭിക്ഷ എടുക്കുന്നത്. ഭിക്ഷ എടുക്കുക. പക്ഷെ അത് എങ്ങനെയാ ചെയ്യുക? എന്തുകൊണ്ടാണ് അതിനെ മധുക്കരി എന്ന് പറയുന്നത്? മധു എന്ന് പറഞ്ഞാൽ എന്താ? എന്നാണോ? മധുക്കരി, തേനീച്ച, തേനലായിട്ട് ബന്ധപ്പെട്ടിട്ടാ. അതുകൊണ്ട് എന്തുകൊണ്ടാ മധുക്കരി എന്ന് വിളിക്കുന്നത്? ഭിക്ഷാടനം തന്നെ, പക്ഷെ എന്തുകൊണ്ടാ തേനീച്ചകളെ പോലെ ഭിക്ഷാടനം എന്ന് പറയുന്നത്? കുറച്ച് മാത്രം കൂട്ടി വയ്ക്കുന്നതാണോ? മാത്രം തേനെടുക്കോ? അവര് വേണ്ടത് മാത്രം ശേഖരിക്കുള്ളൂ. പക്ഷെ ഒരു പൂവിൽ നിന്ന് മാത്രമാണോ ശേഖരിക്കുക? അല്ല, പല പൂവിൽ നിന്ന് കുറച്ച് വീതം. അതുപോലെ മധുക്കരി എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിലും ഓരോ സ്ഥലത്തു നിന്നും കുറച്ച് കുറച്ച് എടുക്കുക. ഇപ്പൊ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, വൃന്ദാവനത്തിൽ നമ്മൾ പോയപ്പോൾ എല്ലാ വീട്ടിലും ആദ്യത്തെ റൊട്ടി, അവിടെയൊക്കെ ചപ്പാത്തി, നമ്മൾ ചോറ് വെക്കുന്ന പോലെ ചപ്പാത്തി ആക്കുക. ആദ്യത്തെ റൊട്ടി അവര് ഗോമാതാവിന്, പശുവിന് കൊടുക്കും. രണ്ടാമത്തെ റൊട്ടി ഇങ്ങനെ ഭിക്ഷാടനം വരുന്ന പ്രഭുമാർക്ക്, എന്തെങ്കിലും ഒരു എന്താ പറയാ, ബ്രഹ്മചാരികളായിരിക്കും, അല്ലെങ്കിൽ സന്യാസിമാരായിരിക്കും. അപ്പൊ അവര് വരും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ, പിന്നെ അത് ശേഖരിക്ക് വെക്കുക, പിന്നെ ഉണ്ടാക്കുക, അതിനൊക്കെ കുറെ സമയം എടുക്കും, കുറെ പൈസയും വേണം. അപ്പൊ ആ സമയം കൂടെ അവര് ഭക്തിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എത്ര പേര് നിർജ്ജൽ ഏകാദശി എടുത്തു ഇന്നലെ? നിർജ്ജലം, വെള്ളം വരെ കുടിക്കാതെ. ഞാനെടുത്തു. ഒരാളേ ഉള്ളോ? ഒരു 5-4 പേരെടുത്തു മാതാജി. പിന്നെ ഭയങ്കര തലവേദന. തലവേദന ഉണ്ടാവും ആ സമയത്ത്. അത് മൈഗ്രെയിനുള്ള കാരണേ തീരെ പറ്റണില്ല. കുഴപ്പമില്ല, ഹെൽത്ത് പരമായിട്ട് പ്രശ്നങ്ങളുള്ളവർക്ക് കുഴപ്പമില്ല. സുവർണപ്രഭ മാതാജി എടുത്തു, സാവിത്രി മാതാജി, ഹരിപോൽ, ശാരദാക്ഷി മാതാജി എടുത്തു, പിന്നെ മണിപുഷ്ണ മാതാജി എടുത്തു. പനിയായോണ്ട് നിർജ്ജല അത് കുഴപ്പമില്ല. എത്ര പേര് എടുത്തു എന്ന് അറിയാനാണ്. 5 പേരല്ലേ? ഗ്ലൂക്കോസ് കലക്കി കുടിച്ചിട്ട് എണീറ്റത്. അത് കുഴപ്പമില്ല. രാവിലെ ഭഗവാന്റെ സേവക്ക് വേണ്ടി എന്തും ചെയ്യാം. ഓക്കെ, വെരി നൈസ്. ഞാന് എന്താ പറയാ, പ്രഗ്നൻസിക്ക് മുമ്പൊക്കെ എടുത്തിരുന്നു, കല്യാണത്തിന് മുമ്പ്, ആ സമയത്തും, പിന്നെ കുട്ടിയാവുന്നതിന് മുമ്പൊക്കെ. അതിനുശേഷം എടുക്കാനേ പറ്റിയില്ല. പക്ഷെ ഇന്നലെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഗുരുമഹാരാജിന്റെ കാര്യം കൊണ്ട് ഇവിടെ നല്ല മഴയായിരുന്നു. പിന്നെ നന്നായിട്ട് എടുക്കാനും പറ്റി, നിർജ്ജലം എടുക്കാൻ പറ്റി. അപ്പൊ അത് എന്താ പറയാ, എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ക്ഷീണമൊന്നും തോന്നില്ല. ചെറിയ തലവേദന മാതാജി പറഞ്ഞാൽ ആ സമയത്ത് ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് പോയിട്ട് നല്ല പച്ചവെള്ളത്തിൽ കുളിച്ചാൽ മതി. നല്ല എന്താ പറയാ, തലയിലൂടെ ഇങ്ങനെ കുറെ വെള്ളം ഒഴിച്ചാൽ തന്നെ നമ്മുടെ ആ ക്ഷീണവും ഒക്കെ മാറും. പിന്നെ ഭക്തന്മാരുടെ സംഘം വേണം. എന്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു ഇന്നലെ, പിന്നെ നമ്മള് രണ്ടാളും ഇരുന്ന് ജപിച്ചു. അതുകൊണ്ട് എന്താ പറയാ, സത്സംഗം ഉണ്ടാവുമ്പം നമുക്ക് ഒരു ക്ഷീണവും തോന്നില്ല. നമുക്ക് ക്ഷീണം തോന്നുമ്പോ അവരുണ്ടാവും നമ്മളെ പ്രചോദനപ്പെടുത്താൻ. അപ്പം ഹെൽത്ത് പരമായിട്ട് ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല. അല്ലാത്തവര് എടുക്കണം, എന്തായാലും നിർജ്ജലം എടുക്കണം, എടുക്കാൻ പറ്റുന്നവർക്ക്. അപ്പം ഇത് പറയുന്നത്, അപ്പൊ ഇന്നലെ നമുക്ക് എന്താ പറ്റിയത്? നമുക്ക് കഴിക്കണം എന്നുള്ള ഒരു ഭാഗം. രാത്രിയൊക്കെ ആകുമ്പം എന്താ പറയാ, തൊണ്ടൊക്കെ ഇങ്ങനെ വറ്റി വരും അല്ലെ? വെള്ളത്തിന്റെ ആ ഒരു രസോഹം അപ്സ് കൗന്തിയാന്ന് ഭഗവാൻ പറയുന്നത്. വെള്ളത്തിന്റെ ടേസ്റ്റ് ഭഗവാനാണെന്ന്. ഇന്നലെ വെള്ളത്തിന്റെ പ്രാധാന്യം മനസ്സിലായി. വെള്ളം ഒരുപാട് കിട്ടുമ്പോൾ നമുക്ക് അതിന്റെ പ്രാധാന്യം അറിയില്ല. പക്ഷെ കാരണം ജപിക്കുമ്പം തൊണ്ട വരളും അല്ലെ, ആ ഒരു പ്രശ്നങ്ങള്. പിന്നെ നിങ്ങൾ പറഞ്ഞാല് അതേ, ആ തലവേദന, പിന്നെ അതൊക്കെ നമ്മൾ ഒരുപാട് പരീക്ഷിക്കും. പക്ഷെ അതൊക്കെ ഓവർകം ചെയ്ത് വരുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നിട്ട് ഇന്നലെ നമ്മളപ്പോ നാവിനെ നിയന്ത്രിച്ചു. ഏകാദശി സാധാരണ എടുത്തവരും അല്ലെ, നിങ്ങൾ ധാന്യങ്ങൾ കഴിച്ചില്ല. എന്റെ അമ്മ ഏകാദശി എടുത്തു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതായിരുന്നു. കാരണം സാധാരണ നമ്മൾ പറയും ഗോതമ്പ് കഞ്ഞി കുടിക്കാം, ചായ കാപ്പി കുടിക്കാം എന്നൊക്കെ. അങ്ങനെ തെറ്റായ ധാരണകളുണ്ട് കേരളത്തിൽ പൊതുവെ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ കുറെ ഓപ്ഷൻസ് കൊടുത്തു. കിഴങ്ങ് കഴിക്കാം, കപ്പ കഴിക്കാം, എന്താ പറയാ, പച്ചക്കായി, പിന്നെ എല്ലാ ഫ്രൂട്ട്സും, ഇതൊക്കെ കഴിക്കാവോ, പാല്, തൈര്, പിന്നെന്താ വേണ്ട. എന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ എടുത്തു. അപ്പം നമ്മളെന്താ പറയുന്നത് വെച്ചാൽ ആവശ്യം. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഏകാദശി എടുക്കുക എന്ന ഉദ്ദേശം എന്താ? നാവിനെ നിയന്ത്രിക്കുക അല്ലെ? ഒരു ദിവസം നാവിനെ നിയന്ത്രിക്കാൻ പറ്റുക. അപ്പം അത്യാഹാരം ആവശ്യത്തിനേക്കാൾ നമുക്ക് എങ്ങനെയാ അറിയാം നമുക്ക് ഭക്ഷണം മതിയായി എന്ന്? എങ്ങനെയാണ് ശരിക്കും ഭക്ഷണം കഴിക്കേണ്ടത് ആയുർവേദ പ്രകാരം? എങ്ങനെയാണ് നമ്മൾ വയറ്റിന്റെ എത്ര ഭാഗം ഭക്ഷണം ഉണ്ടാവണം? പകുതി ഭാഗം. പകുതി വയറ്. ബാക്കി പകുതി
പകുതി വെള്ളം കാൽഭാഗം വായു കാൽഭാഗം വെള്ളം. ആ അപ്പൊ അരവയറ് ഭക്ഷണം, കാൽഭാഗം വായു, കാൽഭാഗം വെള്ളം. ഇതാണ് സാധാരണ രീതിയിൽ നമ്മൾ കഴിക്കേണ്ടത്. അപ്പൊ ആവശ്യത്തിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും ശേഖരിച്ചു വെക്കുന്നതും പിന്നെ ആവശ്യം കൂടുതൽ പണം ശേഖരിക്കുന്നതും അതും പ്രോബ്ലം ആണ്. ഇപ്പൊ ഒരു വ്യക്തിക്ക് ഒരുപാട് പണമുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് മനസ്സമാധാനം ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അടുത്ത വീട്ടിലൊരു ആള് ഒരു പാവപ്പെട്ടവനാണ്, പക്ഷെ അദ്ദേഹം എപ്പോഴും സന്തോഷമായിട്ട് ജീവിക്കും. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു സംശയമായി, ഈ പണക്കാരന് എന്തുകൊണ്ടാണ് അവന് ഇത്രയും സന്തോഷവും സമാധാനവും. അപ്പം അവന്റെ ഫ്രണ്ട് പറഞ്ഞു, നാളെ നീ 9 സ്വർണ്ണ നാണയം ഈ പാവപ്പെട്ടവന്റെ വീട്ടിന്റെ ചുറ്റുവിടണം എന്ന് പറഞ്ഞു. അങ്ങനെ 9 സ്വർണ്ണ നാണയം അവിടെ ഇവിടെ കിട്ടും. ഈ പാവപ്പെട്ടവൻ എണീച്ചപ്പം ഓരോ സ്വർണ്ണ നാണയമായിട്ട് അയാള് ഇങ്ങനെ പെറുക്കി പോയപ്പോ 9 എണ്ണം. അദ്ദേഹത്തിന് വിചാരിച്ചു, ഇതാരായി ഈ 9 സ്വർണ്ണ നാണയം ഇവിടെ കൊണ്ടിട്ടെ, പക്ഷെ എന്താ 9 എണ്ണം 10 എണ്ണം ആയിക്കൂടായിരുന്നോ? പക്ഷെ 9 എണ്ണേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ സങ്കടമായി, ഇനി 10 എണ്ണം ഉണ്ടാക്കണം എന്നുള്ള. അപ്പൊ 10 സ്വർണ്ണ നാണയം ആക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാടിലായിരുന്നു അദ്ദേഹം. 9 എണ്ണം അവിടെ സൂക്ഷിച്ചു വെച്ചു വീട്ടില്. എന്നിട്ട് 10ാമത്തേത് ഉണ്ടാക്കാൻ വേണ്ടി അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഉറക്കില്ല, ടെൻഷനായി, എല്ലാ അസുഖങ്ങളും വരാൻ തുടങ്ങി. അത്രയും നാള് നല്ല സമാധാനം, ഒരു നാണയം വരെ ഉണ്ടായിട്ടില്ല അദ്ദേഹത്തിന്. പക്ഷെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാല് സന്തോഷത്തോടെ ജീവിച്ചു. പക്ഷെ ഈ 9 ഗോൾഡ് കോയിൻ വന്നപ്പം 10ാമത്തത് ഉണ്ടാക്കാൻ വേണ്ടി വെപ്രപാടായി. എന്നിട്ട് 10 എണ്ണം ഉണ്ടാക്കി വന്നപ്പോഴേക്ക് വീട്ടിലെ അവസ്ഥ എന്താണെന്ന് അറിയോ ആർക്കെങ്കിലും? 10 എണ്ണം അദ്ദേഹം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വന്നു, സന്തോഷിച്ച് വന്നു. 10 സ്വർണ്ണനാണായി, 10ാമത്തത് ഉണ്ടാക്കി എന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലെന്തായിരുന്നു അവസ്ഥ ആ സമയത്ത് ആർക്കെങ്കിലും അറിയോ? ഇല്ല. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും കൂടെ 2 ഗോൾഡ് കോയിൻ ചെലവാക്കി. അതിന് വീട്ടിലെ ഷെൽഫ് തുറന്നു നോക്കുമ്പോ 9 ഗോൾഡ് കോയിൻ. അപ്പൊ അവരെന്ത് ചെയ്തു, 2 എണ്ണം എടുത്തിട്ട് പോയിട്ട് ഷോപ്പിംഗ് ചെയ്തിട്ട് ഒരുപാട് സ്വർണവും സാരിയും ഒക്കെ വാങ്ങിയിട്ട്, പെണ്ണുങ്ങളെ ഷോപ്പിംഗ് അല്ലേ, ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് അവര് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഇദ്ദേഹം 10 ഗോൾഡ് കോയിൻ ആയി എന്നുള്ള സന്തോഷത്തോടെ തിരിച്ചു വരുമ്പോഴേക്കും 2 എണ്ണം ഓൾറെഡി പോയി. 2 എണ്ണം പോയി കഴിഞ്ഞാൽ 9ൽ 2 എണ്ണം പോയി. ഇപ്പൊ 7ഉം പിന്നെ ഇദ്ദേഹം കൊണ്ടുവന്ന് 1, 8. ഇനിയിപ്പോ ആദ്യം 2 എണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വേപ്രപ്പാടാണ്. അപ്പൊ ഇതാണ് ആ സമയത്ത് ആ പണക്കാരന് മനസ്സിലായി, അധികം പണം ഉണ്ടാവുന്ന ശേഖരിക്കുന്നതും നമുക്ക് ഭക്തിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരുപാട് ആഗ്രഹം, പണം എന്ന് പറഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം സ്വത്തുപരമായിട്ട് എന്തായാലും നമ്മൾ ഒരുപാട് വേണം എന്ന് ആഗ്രഹിച്ച് സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ് എന്നാ പ്രഭുപാദർ പറഞ്ഞത്. പ്രഭുപാദരുടെ ശിഷ്യന്മാർക്ക് ആദ്യ കാലത്ത് 2 സാരിയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. യമുന ദേവിദാസ് മാതാജിക്ക് 2 സാരിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒന്ന് കഴുകിയിട്ടിട്ട് പിന്നെ മറ്റേതിട്ട്, പക്ഷെ എപ്പോഴും നീറ്റ് ആയിട്ട് പ്രഭുപാദരുടെ മുമ്പിൽ വരുപോലെ സേവ ചെയ്യും. അപ്പൊ അത്രയും ലളിതമായ സേവ. അങ്ങനെ വേണമെന്നല്ല, നമ്മൾ ഓവറായിട്ട് കളക്ട് ചെയ്യോ അല്ല, നമുക്ക് വേണ്ടത് വേണം. പക്ഷെ ഗൃഹസ്ഥർക്ക് ശേഖരിക്കാൻ പറ്റും. ഗൃഹസ്ഥർക്ക് ഇപ്പൊ നമ്മള് ലോക്ക്ഡൌൺ സമയത്തൊക്കെ അല്ലെ ഒരുപാട് അരിയും ധാന്യങ്ങളൊക്കെ എല്ലാവരും ശേഖരിച്ച് എവിടെയും കിട്ടാനില്ല. അപ്പൊ ഗൃഹസ്ഥന്മാർക്ക് അലൗഡാണ്, മീൻസ് അനുവദിച്ചിട്ടുള്ളതാണ് അങ്ങനെ ശേഖരിച്ചു വെക്കാം. പക്ഷെ ഓവറായിട്ട് പാടില്ല എന്നുള്ളത്. ആവശ്യത്തിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിനേക്കാൾ കൂടുതൽ പണം ശേഖരിക്കുക, ഇത് നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കും, നശിപ്പിക്കും. കാരണം നമ്മൾ ഭൗതികമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ജപിക്കുന്നതും ഒക്കെ ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലെ. അപ്പൊ അത് ഭഗവാന് ഇഷ്ടമല്ല, അത് ശുദ്ധ ഭക്തിയുടെ സേവനം ആവാൻ കഴിയില്ല. അതാണ് അത്യാഹാരം. പിന്നെ പ്രയാസം എന്ന് പറഞ്ഞാൽ നേടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ലൗകിക കാര്യങ്ങൾക്കായി അമിതമായി പരിശ്രമിക്കും. നേടാൻ വളരെ ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒരു സ്ഥാനം അല്ലെങ്കിൽ നമുക്ക് നേടാൻ എന്താ പറയാ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് അമിതമായിട്ട് നമ്മൾ പരിശ്രമിക്കുക, ഓവർ ടൈം എടുക്കുക, അല്ലെങ്കിൽ എന്താ പറയാ പ്രഭുപാദർ കണ്ടു ന്യൂയോർക്കിലൊക്കെ ഫ്ലൈറ്റ് എടുത്തിട്ട് ആൾക്കാർ ജോലിക്ക് പോയിരുന്നത്. നമ്മളൊക്കെ എന്തെങ്കിലും എമർജൻസി അല്ലെങ്കിൽ ദൂരൊക്കെ പോകണ ഫ്ലൈറ്റ് എടുക്കുക അല്ലെ. ഇത് എല്ലാ ദിവസവും ഇപ്പൊ നമ്മൾ ലോക്കൽ ട്രെയിൻ അല്ലെങ്കിൽ ട്രെയിനിൽ സീസൺ ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന പോലെ അവർക്ക് ഫ്ലൈറ്റിൽ അങ്ങനെയായിരുന്നു. അവർ ഡെയിലി അത്രയും ഫ്ലൈറ്റ് എടുക്കണേ അത്രയും ദൂരം അവർ യാത്ര ചെയ്തിട്ടാണ് അവര് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇതൊക്കെ എന്താണ് വളരെ പ്രയാസപ്പെട്ടിട്ട് അവർ ചെയ്യുന്നത്, അമിതമായിട്ടാണ് പരിശ്രമിക്കുന്നത്. അതും നമ്മുടെ ഭക്തി ഇല്ലാതാക്കും. കാരണം ഒരുപാട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് ജപിക്കാൻ കഴിയുക, അല്ല ആ ക്ഷീണത്തിൽ നമ്മൾ ഉറങ്ങിപ്പോവും. പ്രഭുപാദർ പറഞ്ഞു ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ആ ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവ ചെയ്യേണ്ട സമയം. നാമജപം, ആരതി,
ഭാഗവത ശ്രവണം അങ്ങനത്തെ ഒക്കെ ചെയ്യേണ്ട സമയത്ത് പരക്കപ്പാച്ചിലാണ് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നു. ആ സമയത്ത് നമുക്ക് നമ്മുടെ സാധന ശരിക്കും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആവശ്യത്തിനേക്കാൾ അതുകൊണ്ടാണ് ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ കുറെ മാതാജിമാരും പ്രഭുമാരൊക്കെ എന്താ പറയാ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടെ വിരക്തി വരാൻ തുടങ്ങും. ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നേ, ഏകാദശിക്ക് പോലും എനിക്ക് വീട്ടില് സമാധാനമായിട്ട് ഭാഗവതം വായിക്കാനോ ജപിക്കാനോ ഒന്നും കഴിയുന്നില്ല. ഈ ഓഫീസ് എന്ന് പറഞ്ഞിട്ട് എത്രയാ ഇങ്ങനെ ഇങ്ങനെ ഓടുക എന്നൊക്കെ തോന്നും. അത് തോന്നി തുടങ്ങുന്നത് നല്ലതാ, നല്ല ലക്ഷണ. നിങ്ങൾ ഭക്തിയിൽ ഉയരുമ്പോഴാണ് അങ്ങനെ ഭൗതിക കാര്യത്തിൽ നിന്നും വിരക്തി വരാൻ തുടങ്ങാം. അപ്പൊ ആവശ്യത്തിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ കൂടുതൽ പണം ചെയ്യുക, അത്യാഹാര. പിന്നെ പ്രയാസ വളരെ ബുദ്ധിമുട്ടിയിട്ട് ഒരുപാടുമായിട്ട് അമിതമായി പരിശ്രമിക്കുക. നമ്മുടെ അന്നേരം നമുക്ക് എന്താ പറയാ ഭക്തി ചെയ്യാനുള്ള ആരോഗ്യം ഇല്ലാണ്ടാകും. പ്രജൽപ എന്ന് പറയുന്ന ലൗകിക വിഷയങ്ങളെ കുറിച്ച് അനാവശ്യമായി സംസാരിക്കുക. ഇപ്പൊ ന്യൂസ് പോലുള്ള കാര്യങ്ങള്, പിന്നെ അങ്ങനെയുള്ള എന്താ പറയാ പൊളിറ്റിക്സ് സംസാരിക്കുക, അല്ലെ പാർട്ടികൾ ഇതിനെ പറ്റിയിട്ട് എല്ലാം ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാനെ കുറിച്ച് അല്ലാത്ത കാര്യങ്ങൾ അനാവശ്യമായിട്ട് വേണം. പ്രഭുപാദർ എങ്ങനെ ന്യൂസ് വായിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ പ്രഭുപാദരുടെ ശിഷ്യം വന്നിട്ട് ഹെഡ്ലൈൻസ് മാത്രം വായിക്കും. എന്താണ് ഹെഡ്ലൈൻസ് ഇന്നത്തെ, ഇത്ര മാത്രം, അത്രേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് എന്നിട്ട് പോകും. അപ്പൊ അങ്ങനെയാണ് ഒരു ഭക്തൻ വേണ്ടത്. കാരണം ഭക്തന് ഒരുപാട് അതിനെ പറ്റി അറിയേണ്ട ആവശ്യമില്ല. ചില പേരൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവും, 3-4 മണിക്കൂർ ന്യൂസ് പേപ്പർ കൊണ്ടിരിക്കും. ന്യൂസ് പേപ്പർ രാവിലെ വായിക്കാൻ തുടങ്ങിയതായിരിക്കും, ഉച്ചയായി എല്ലാം വായിക്കുക. ചരമക്കൊള്ളാണ് ആദ്യം നോക്കുക, പിന്നെ എല്ലാ പരസ്യങ്ങളൊക്കെ വായിച്ച എല്ലാം വായിക്കുക അല്ലെ. ഇതാണ് ലൗകിക വിഷയങ്ങളെ കുറിച്ച് അനാവശ്യമായിട്ട് സംസാരിക്കുക. ഒരു കാര്യമില്ല അതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഓരോ സ്ഥലത്തൊക്കെ കാണാം അല്ലെ, റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർക്കിങ്ങനെ ആ സമയത്ത് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴേ എന്താ മോക്ഷം കിട്ടുമായിരുന്നു. അപ്പൊ അത് പ്രജൽപം, അനാവശ്യമായിട്ടുള്ള സംസാരം. നിയമാഗ്രഹം എന്ന് പറഞ്ഞാൽ 2 ടേം ഉണ്ട് അതില്, നിയമ അഗ്രഹ, നിയമ ആഗ്രഹം. ഒന്ന് തിരുവെഴുത്തും നിയമങ്ങളും ചട്ടങ്ങളും അവ പിന്തുടരാൻ വേണ്ടി മാത്രം പരിശീലിക്കുക, അതാണ് നിയമ ആഗ്രഹം. നിയമ ആഗ്രഹം എന്ന് പറഞ്ഞാല് തിരുവെഴുത്തുകളുടെ നിയമങ്ങളും ചട്ടങ്ങളും നിരസ്കരിക്കുക, സ്വതന്ത്രമായോ വിചിത്രമായോ പ്രവർത്തിക്കുക. ഇപ്പൊ 2 കാര്യമുണ്ട്, നിയമ അഗ്രഹ, നിയമ ആഗ്രഹ. നിയമ അഗ്രഹ എന്ന് പറഞ്ഞാൽ എന്താ പറയാ ഈ റൂൾസും റെഗുലേഷൻസും പിന്തുടരാൻ വേണ്ടി മാത്രം പരിശീലിക്കുന്നത്. അത് എന്താ വെച്ചാൽ ഭഗവാന്റെ സേവക്ക് വേണ്ടിയിട്ടല്ല അവരും ചെയ്യുന്നത്. അവരിങ്ങനെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടല്ല അവര് ചെയ്യുന്നത്. നിയമ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് അറ്റാച്ച്മെന്റ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം, നമ്മളിപ്പം പുതുഭക്തന്മാര് സത്സംഗത്തിലൊക്കെ വരുമ്പം അവർക്ക് അറിയില്ല, ഒരു പ്രഭു നമ്മുടെ കിച്ചൺ ഭാഗത്ത് വന്നു, എന്നിട്ട് അവിടെ അന്നേരം ചക്ക, അതിന്റെ സീസൺ ആയിരുന്നു ചക്കയൊക്കെ. അപ്പൊ നല്ല തേൻവരിക്ക, നല്ല ചക്ക ഭഗവാനാണല്ലോ ആദ്യം നമ്മൾ ഓഫർ ചെയ്യേണ്ടത്. പിന്നെ ജഗന്നാഥന് ചക്ക ഭയങ്കര ഇഷ്ടം. അപ്പം ഭഗവാന് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിങ്ങനെ മാതാജിമാരൊക്കെ വട്ടത്തിൽ ഇരുന്നിട്ട് ഞായറാഴ്ച അതിങ്ങനെ ക്ലീൻ ചെയ്യുമായിരുന്നു. ഒരു പ്രഭു പുതിയ ആളാന്ന് അദ്ദേഹത്തിന് ഒന്നും അറിയില്ല. അയാള് നേരെ അടുക്കളയിൽ കയറി വന്നിട്ട് നല്ല ചക്ക നിറ എടുത്തങ്ങ് കഴിച്ചു. ഒരു സീനിയർ ആയിട്ടുള്ള മാതാജി ഉണ്ടായിരുന്നു. മാതാജിക്ക് വളരെ സങ്കടമായി, കാരണം അത്രയും ഭഗവാനെ ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഈ പ്രഭുവിടെ വിഴുങ്ങി. കാരണം ഇനി പിന്നെ അത് ഉച്ചിഷ്ടായി, ഇനി ഭഗവാൻ അത് ഓഫർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അത് ആ സമയത്ത് മാതാജിക്കുള്ള ദേഷ്യം, മീൻസ് മാതാജി എന്തൊക്കെ അവരോട് പറഞ്ഞു, ഇങ്ങനെ റൂൾസ് ഒക്കെ പറഞ്ഞു. അത് നല്ല കാര്യം, കാരണം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നത് അത് ഓക്കെ. പക്ഷെ ചിലപ്പോ അനാവശ്യമായിട്ട് പുതുഭക്തന്മാരെ അടുക്കളയിൽ സേവക്ക് വന്നു കഴിഞ്ഞാൽ അത് തൊടാൻ പാടില്ല, ഇത് തൊടാൻ പാടില്ല, നീ ആചമനം ചെയ്തോ, നീ മത്സ്യമാംസം കഴിച്ചിരുന്നോ, അല്ലെങ്കിൽ അത് ചെയ്തോ, എന്താ പറയാ ഒരുപാട് അവരെ ഇങ്ങനെ റൂൾസ് പറഞ്ഞിട്ട് നമ്മള് അവരെ കൊണ്ട് ഇങ്ങനെ വെറുപ്പിക്കുന്ന സ്റ്റേജില് അങ്ങനെ എത്താൻ പാടില്ല. പുതുഭക്തനാണ്, ചെറിയ അബദ്ധങ്ങൾ ഉണ്ടാവും, അത് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാവും. മാതാജി ഇങ്ങനെയല്ല, പ്രഭു ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഇവിടുത്തെ റൂൾസ് എന്ന് പറഞ്ഞതാകല്ലാണ്ട് ഇങ്ങനെ പരസ്യമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഉദ്ദേശം മാറിപ്പോകും. നമ്മള് ഭഗവാന്റെ സേവക്ക വന്നത്. പിന്നെ പ്രഭുപാദർ എന്താ പറയാ ഹിപ്പിമാര് അല്ലെ, ഹിപ്പികളുടെ കൂടെ പ്രഭുപാദർ എങ്ങനെയാണ് സേവ ചെയ്തുകൊണ്ടിരുന്നത്. പ്രഭുപാദർ അങ്ങനെയൊക്കെ റൂൾസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ഇന്ന് ഇസ്കോണിൽ ഉണ്ടാവില്ല. അപ്പം നമ്മള് നിയമ അഗ്രഹ, നിയമ ആഗ്രഹം, ഒരുപാട് റൂൾസിലേക്ക് അറ്റാച്ച് ആവാൻ പാടില്ല. റൂൾസ് കണ്ടില്ല എന്ന് വെക്കാനും പാടില്ല. റൂൾസ് ആണ്, പക്ഷെ അത് ഒരു ആവറേജ് ആയിട്ട് ഫോളോ ചെയ്യണം. ഒരുപാട് കൂടുതൽ അറ്റാച്ച്ഡ് ആവാൻ പാടില്ല, കൂടുതൽ നെഗ്ലക്ട് ചെയ്യാനും പാടില്ല. ജനസംഘ എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത ലൗകിക ചിന്താഗതികന്മാരായ വ്യക്തികളുമായിട്ടുള്ള സഹവാസം അത് ഇല്ലാണ്ടാക്കണം. ജനസംഘസ്യ
അത് നമുക്ക് ഒരുപാട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ വീട്ടിൽ തന്നെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും അല്ലെ. പക്ഷെ അവരോട് ഒരുപാട് സമയം ചെലവഴിക്കാതെ നമ്മുടെ സാധനയൊക്കെ നന്നായിട്ട് കൊണ്ടുപോവാ. പക്ഷെ അന്തർനിഷ്ഠ ബാഹ്യ വ്യവഹാരം, ഉള്ളിൽ ആ നിഷ്ഠ ഉണ്ടാവണം, പുറത്ത് കർമ്മി പോലെ ഉണ്ടാവാം. പക്ഷെ ഒരുപാട് അവരുമായിട്ട് സത്സംഗം പാടില്ല. ലൗല്യം, ലൗകിക നേട്ടങ്ങളോടുള്ള അത്യാഗ്രഹം കാണിക്കുക. ഇത്രയും 6 കാര്യങ്ങള് ഭഗവാന്റെ ഭക്തിയെ വിനശ്യതി, നശിപ്പിക്കും എന്നാ പറയുന്നത്. അതൊക്കെയാ അത്യഹാര പ്രയാസ. നിങ്ങൾ ഇത് എഴുതുമ്പം, ശ്ലോകം പഠിക്കുമ്പം ഈ ഓരോ ശ്ലോകത്തിന്റെ അർത്ഥം, ഈ ഓരോ വരിന്റെ അർത്ഥം മനസ്സിലാക്കി പഠിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അത്യഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ബിർ. 6 കാര്യങ്ങൾ. ഷഡ് എന്ന് പറഞ്ഞാൽ 6. ഭക്തി വിനശ്യതി. ഈ 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കും. ഓക്കെ. ഈ പറയുന്ന 6 പ്രവർത്തനങ്ങൾ കൂടുമ്പോൾ ഒരാളുടെ ഭക്തി സേവനം നശിക്കപ്പെടുന്നു. അപ്പൊ ഇത് രൂപഗോസ്വാമി ജീവഗോസ്വാമിനോട് പറയാണ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭക്തി ഇല്ലാതാകും. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ലൗകികമായിട്ടുള്ള ഒരാളെയും, ഗൃഹസ്ഥരെ പോലും കണ്ടുവരുന്നില്ല. ഒരു രാജാവായ പ്രതാപരുദ്രവർമ്മയ്ക്ക് വരെ ദർശനം കൊടുത്തില്ല. കാരണം രാജാവ് എന്ന് പറഞ്ഞാൽ എന്താ, സ്ത്രീ അല്ലെങ്കിൽ പണം, ഇതിനോടൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളായിരിക്കും. പക്ഷെ മഹാപ്രഭു കാണിച്ചു തരികയാണ് നമുക്ക് എങ്ങനെയാണ് ഭക്തന്മാരെ ഉണ്ടാവുക. ഭക്തന്മാരുടെ സത്സംഗം അല്ലെങ്കിൽ ഭക്തന്മാരുടെ ഫ്രണ്ട്ഷിപ്പാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഭൗതികവാദികളുടെ കൂടെ ഉണ്ടായ എന്ത് ചെയ്യും, നമ്മുടെ ഭക്തിയിലുള്ള ടേസ്റ്റും ഇല്ലാതാകും. അപ്പൊ അത് കാരണം അവര് നമ്മളെ പിന്തിരിപ്പിക്കും. നമ്മളിപ്പോ ഏകാദശി എടുക്കുമ്പോ എന്തിനാ എടുക്കേണ്ടത്, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നമ്മളെ നെഗറ്റീവ് ആയിക്കൊണ്ട് അടിച്ചോണ്ടിരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഭക്തന്മാരുമായിട്ടുള്ള സംഘം നമ്മൾ വിടാൻ പാടില്ല, എപ്പോഴും ഉണ്ടാക്കണം. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ഭക്തിയെ നശിപ്പിക്കുന്നത്. 3ാമത്തെ ശ്ലോകം പറയുന്നത് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്ത കർമ്മ പ്രവർത്തന സംഗത്യാഗ സതോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. 6 കാര്യങ്ങൾ ഭക്തിയെ ഉണർത്തുന്നില്ലേ, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യം എന്തൊക്കെയാ? ഉത്സാഹം കൊണ്ട് അല്ലെ, ഭയങ്കര ഭക്തിയുടെ സേവനത്തിൽ സഹായിക്കുന്നതാണ് ഉത്സാഹമായിരിക്കുക. ഉത്സാഹം ഇല്ലെങ്കിൽ നമുക്ക് ഏകാദശി എടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്താ ക്ലാസ്സിന് വരുമോ അതേ ക്ലാസ്, മാതാജിയുടെ മുഖം കണ്ട് ബോറടിച്ചു എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നമ്മൾ എന്താ പറയാ, ഒരു ഉത്സാഹം ഇല്ലാതെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ മനസ്സ് എവിടെയെങ്കിലും ആയിരിക്കും, ശരീരം മാത്രം ഇവിടെ ഉണ്ടാവും. അപ്പം ഉത്സാഹം ഉണ്ടാവണം. ഭക്തി ചെയ്യുമ്പോ എപ്പോഴും ഉത്സാഹം ഉണ്ടാവണം. ഏത് പ്രായത്തിലും എപ്പോഴായാലും. താങ്ക് യു മിനി മാതാജി, അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ലിങ്ക്. അപ്പൊ ഏത് പ്രായത്തിലായാലും ഉത്സാഹത്തിന് ഒരു കുറവുണ്ടാവാൻ പാടില്ല. പ്രഭുപാദർ 70ാം വയസ്സിലാണ് അമേരിക്കയിൽ പോയത് അല്ലെ. പ്രഭുപാദർ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ പ്രഭുപാദർ കൂടി ഉണ്ടായത് 19-20 വയസ്സുള്ള യങ് ആയിട്ടുള്ള പ്രഭുമാരാ. പക്ഷെ അവർക്ക് പ്രഭുപാദരുടെ സ്പീഡിന്റെ കൂടെ എത്താൻ പറ്റിയില്ല. പ്രഭുപാദർ അത്രയും ഫാസ്റ്റ് ആയിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ പ്രഭുപാദർ ഉത്സാഹം അത്രയും ഭയങ്കര ഉത്സാഹമാണ് പ്രഭുപാദർക്ക്. എപ്പോഴും എന്തൂസിയാസ്റ്റിക്, ഒരിക്കലും നോ എന്ന് പ്രഭുപാദർ പറയില്ല, ഒരു സേവക്കും നോ പറയില്ല. അപ്പൊ അതാണ് ഉത്സാഹമായിരിക്കുക. ഉത്സാഹം ഇല്ലെങ്കിൽ നമുക്ക് ഭക്തി ഡ്രൈ ആയി തോന്നും. കാരണം ഒരേപോലെ ഒരേ നാമം ജപിക്കുന്നു, അങ്ങനെയല്ല. അടുത്ത ഒരു ഉത്സവം ഏതാ വരുന്നത്, അല്ലെങ്കിൽ ഏകാദശി വരുന്നു, അല്ല ആ ഒരു എന്തൂസിയാസം ഉണ്ടാവണം. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ പകരും. ഇപ്പം വൈറൽ ഡിസീസ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പം പനി, അതൊക്കെ വേഗം നമ്മൾ ഒരാളോട് അടുത്ത് പോയി സംസാരിച്ചാൽ തന്നെ പകരും. അതുപോലെയാണ് ഈ ഉത്സാഹം. ഒരു ഭക്തര് ഭയങ്കര ഉത്സാഹം ഉണ്ടായാൽ അത് നമ്മൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വരും. ജന്മാഷ്ടമിക്കൊക്കെ നമ്മൾ നിർജ്ജലമൊക്കെ എടുത്ത് രാത്രി 12 മണിക്കാ ബ്രേക്ക് ചെയ്യുക അല്ലെ. രാത്രി 12 മണിക്ക് ഭഗവാന്റെ അഭിഷേകമൊക്കെ കഴിഞ്ഞ് ആരതിന്റെ സമയത്ത് നല്ലൊരു കീർത്തനം ഉണ്ടാവും. പക്ഷെ എല്ലാവരും പകുതി ക്ഷീണിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ഭക്തൻ വന്നിട്ട് അദ്ദേഹം ഭയങ്കര എനർജിയിൽ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പ്രഭുവിനെ കണ്ടപാടെ നമ്മളും വിചാരിച്ചു നമ്മളെന്താ ചെയ്യുന്നേ, വാ എല്ലാരും ഡാൻസ് ചെയ്യുന്ന പറഞ്ഞ് എല്ലാ ഭക്തന്മാരും പിന്നെ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരാള് മതി, ഒരു ഉത്സാഹമുള്ള ആളുണ്ടായി തന്നെ ആ മൊത്തം ഗ്രൂപ്പില് ആ ഉത്സാഹം കിട്ടും. അപ്പൊ ഉത്സാഹം നമുക്ക് എപ്പോഴും ഭക്തിയിൽ വേണം. പിന്നെ നിശ്ചയ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടെ പ്രയത്നിക്കാം. ഈ ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഈ എന്താ പറയാ കൃഷ്ണാവബോധം, പ്രഭുപാദർ നമുക്ക് തന്ന ഈ കൃഷ്ണാവബോധ സമിതിയിൽ ഞാൻ എന്റെ സേവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഭഗവാന്റെ ധാമിലേക്ക് എത്താൻ പറ്റും എന്നുള്ള വിശ്വാസം ഉണ്ടാവണം. ഇല്ല നമ്മൾ സംശയിക്കാൻ പാടില്ല. പ്രഭുപാദർ എന്നെ കൊണ്ടുപോവോ, അല്ലെങ്കിൽ എന്റെ ഗുരു എന്നെ കൊണ്ടുപോവോ, അല്ലെങ്കിൽ എന്താ പറയാ ഈ നാമം ജപിച്ചിട്ടോ അതൊക്കെ വലിയ കാര്യമുണ്ടോ, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അത് നാമ അപരാധം കൂടിയാണ് അല്ലെ. നാമത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഗ്ലോറീസ് ഇമാജിനേഷൻ ആണെന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ സങ്കല്പമാണെന്ന് വിചാരിക്കുക, അങ്ങനെയല്ല. വിശ്വാസത്തോടെ പ്രയത്നിക്കണം. വിശ്വാസം, ഫെയ്ത്ത് ഇല്ലെങ്കിൽ ഭഗവാനിൽ അതേ, ശാസ്ത്രത്തിൽ അതേ, വിശ്വാസം ഇല്ലെങ്കിൽ ഭക്തി നശിക്കും. അപ്പൊ വിശ്വാസം, ശ്രദ്ധ അല്ലെ, ഉത്സാഹം ഉണ്ടാവണം, വിശ്വാസത്തോടെ പ്രയത്നിക്കുക.
പിന്നെ ധൈര്യ എന്ന് പറയുന്നത് ക്ഷമ. ധൈര്യം ധൈര്യമില്ല, ഇത് ക്ഷമ എന്നാണ് ഉദ്ദേശിക്കുന്നത് ധൈര്യം കൊണ്ട്. അപ്പം ക്ഷമയ്ക്ക് പ്രഭുപാദർ കൊടുത്ത ഉദാഹരണം അറിയോ ആർക്കെങ്കിലും? എങ്ങനെയായിരിക്കണം നമ്മുടെ ക്ഷമ ഭക്തിയിൽ വേണ്ടത്? എന്താ ഉദാഹരണം അതിന്? ഒരു ഉപമ പറയുന്നുണ്ട് പ്രഭുപാദർ ഇവിടെ ഈ ശ്ലോകത്തിൽ. ആർക്കെങ്കിലും അറിയോ? ആരുടെ ക്ഷമ പോലെ ആയിരിക്കണം നമ്മുടെ ക്ഷമ? ആരും വായിച്ചില്ല അല്ലെ? നിങ്ങളൊക്കെ ഭക്തിരസാമ സിന്ധു ആയിരിക്കും വായിക്കുന്നത്, പരീക്ഷയുണ്ട്. സീത മാതാജിക്ക് അറിയോ? ഇല്ല മാതാജി, ഞാനും ഭക്തിരസാമൃത സിന്ധു വായിച്ചിരുന്നു. വായിക്കാൻ പറ്റിയിട്ടില്ല മാതാജി. അപ്പൊ ക്ഷമ എന്ന് പറയുന്നത് അതെ, എന്റെ ചേച്ചിയുടെ മോൾക്ക് കുറച്ച് സീരിയസ് ആണ്. ഒരു ആക്സിഡന്റ് ഉണ്ടായി 11 മണിക്ക്. കാറ് സ്കൂട്ടിമ വന്ന് ഇടിച്ചിട്ട് തലയ്ക്ക് പറ്റിയിട്ടുണ്ട് ഇഞ്ചുറി. ബോധമില്ലാതെ കിടക്കുകയാണ്, ഐസിയുലാണ്. പിന്നെ കൈക്കും കാലിനും ഒക്കെ അപകടം പറ്റിയിട്ടുണ്ട്. അത് കാരണം എനിക്ക് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്റെ മനസ്സ് മുഴുവൻ അവിടെ മാതാജി. ഒന്നെല്ലാവരും. എത്ര വയസ്സുണ്ട് അവൾക്ക്? 24 വയസ്സുള്ളൂ. ഒരു ചെറിയ കുട്ടിയുണ്ട്, 2 വയസ്സായ കുട്ടിയുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എനിക്ക് അത് കേൾക്കുമ്പോ മാതാജി പറയുന്നത് കേൾക്കാനല്ല, എന്റെ മനസ്സിൽ മുഴുവൻ അവളാണ്. എനിക്കിതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല മാതാജി. ഞാൻ ഇത് കേൾക്കുമ്പോഴും ഞാൻ കുറെ നേരം വിചാരിച്ചു ലാസ്റ്റ് പറയാം. പക്ഷെ എനിക്ക് അവളുടെ ആ മുഖം ഓർമ്മ വരുമ്പോ പറയാതിരിക്കാൻ പറ്റിയില്ല മാതാജി. അതുകൊണ്ടാണ് ഞാൻ കൈ ഉയർത്തിയത്. ശരി മാതാജി, നന്നായിട്ട് ജപിക്കുക. നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഒരു 3 പ്രാവശ്യം ആ കുട്ടിക്ക് വേണ്ടി ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ. മാതാജി നന്നായിട്ട് ജപിക്കുക. ഭഗവാൻ എന്താ പറയാ വേഗം തന്നെ സുഖമായിട്ട് വരട്ടെ. ഇവിടെയും അതുപോലെ ഒരു ഭക്തന്റെ പെങ്ങള് ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുള്ള ഒരു ഹെഡ് ഇഞ്ചുറി. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? അപ്പൊ എന്താ പറയാ, ഇപ്പൊ നമ്മൾ എല്ലാം ഭഗവാന്റെ കയ്യിലാണ്. അപ്പൊ മാതാജി നന്നായിട്ട് പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടിയിട്ട്, നാമം ജപിക്കുക. കാരണം പ്രാർത്ഥനയ്ക്ക് നല്ല ശക്തിയുണ്ട്. അപ്പം ഭഗവാന് നമ്മുടെ കർമ്മമൊക്കെ മാറ്റാം. എന്തെങ്കിലും ഒരു ചെറിയ കർമ്മം എന്തായിരിക്കും തിരിച്ചു വരുന്നത്, പ്രാരബ്ധ കർമ്മം. പക്ഷെ പ്രാർത്ഥിക്കാം മാതാജി. മാതാജി, നരസിംഹ ഭഗവാനെ തുളസിയില വെച്ച് പ്രാർത്ഥിക്കുന്ന നല്ല. നരസിംഹ ഭഗവാനെ കറക്റ്റ്. നരസിംഹ ഭഗവാനെ 108 നാമം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മള് ഇങ്ങനെ എന്താ തുളസിയിലൊക്കെ വെച്ച് കവചം ചൊല്ലാം. നരസിംഹ കവചം ചൊല്ലാം മാതാജി. നരസിംഹ സ്തുതിയും ചൊല്ലാം. ഓക്കെ, നരസിംഹ ഭഗവാനാണ് ഇപ്പം സംരക്ഷിക്കേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി. സോറി, ഞാൻ ഇടയിൽ കയറി പറഞ്ഞതിന് എനിക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല മാതാജി. അതാ ഞാൻ പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞത്. കുഴപ്പമില്ല. മാതാജി ക്ലാസ്സിൽ വന്നത് തന്നെ വലിയ കാര്യം. മാതാജി വേണമെങ്കിൽ പിന്നെ റെക്കോർഡിംഗ് കണ്ടാ മതി, ലൈവ്. ഇല്ല, കുഴപ്പമില്ല മാതാജി, ഞാൻ കേട്ടോണ്ടിരിക്കാം. പക്ഷെ ശ്രദ്ധിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല മാതാജി. കുഴപ്പമില്ല. ശരി. ഭഗവാൻ എന്താ പറയാ, ഭക്തന്മാരെ ഭഗവാൻ ഒരിക്കലും കൈവേടില്ല. നമ്മള് ഭഗവാനിൽ അധികം വിശ്വാസം വെച്ചിട്ട് നന്നായിട്ട് നാമം ജപിക്കുക. ആ കുട്ടിക്ക് വേണ്ടി ജപിക്കുക. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ ശ്ലോകത്തില് 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ ഇല്ലാതാക്കുന്നത് കണ്ടു അല്ലെ? അത്യാഹാര പ്രയാസശ പ്രജൽപ നിയമാഗ്രഹ ജനസംഘസ്യ ലൗലം ച ഷഡ്ഭിർ ഭക്തി വിനശം. 3ാമത്തെ ശ്ലോകത്തിൽ 6 കാര്യങ്ങൾ ഭക്തിയെ എന്താ പറയാ ഭക്തിയിൽ പുരോഗമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 6 കാര്യങ്ങളാണ്. ഉത്സാഹാരശ്യാധൈര്യ തത്വകർമ്മ പ്രവർത്തന സംഘത്യാഗ സത്വഭക്തി ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധി. ഉത്സാഹം എന്ന് പറഞ്ഞാൽ എന്താ? ഉത്സാഹമായിരിക്കുക അല്ലെ? പിന്നെ നിശ്ചയ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടെ. പിന്നെ ധൈര്യം എന്ന് പറഞ്ഞാൽ ക്ഷമ. അപ്പൊ ക്ഷമയ്ക്ക് ഉപമ പറയുന്നത് പ്രഭുപാദർ പറഞ്ഞ ഉദാഹരണം എന്ന് വെച്ചാൽ, ഒരു സ്ത്രീ ഒരു പുരുഷനും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ എനിക്ക് കുട്ടി വേണമെന്ന് പറഞ്ഞാൽ കുട്ടി ഉണ്ടാവും ഇല്ലേ? 9 മാസം മിനിമം. അപ്പൊ 1 വർഷം എന്തായാലും സമയമെടുക്കും. അപ്പം അതിനെയാണ് ക്ഷമ എന്ന് പറയുന്നത്. എങ്ങനെയാണോ ഒരു ഭാര്യ ക്ഷമയോടെ ഭർത്താവിന്റെ സേവയൊക്കെ ചെയ്ത് അങ്ങനെ കൂടെ ജീവിച്ച് മനസ്സിലാക്കി നിൽക്കുന്നത്, പിന്നെ സമയമാകുമ്പോൾ ഭഗവാൻ തന്നെ ഒരു ആത്മാവിനെ അവിടെ കൊണ്ടുകൊടുക്കും. പിന്നെ അങ്ങനെ അവർക്ക് ഒരു കുഞ്ഞുണ്ടാവും. അപ്പൊ അതെന്തായാലും സമയമെടുക്കും. ക്ഷമയോടെ നിൽക്കണം. ക്ഷമയില്ലെങ്കിൽ
ഒരിക്കലും ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ 9 മാസത്തെ ഗർഭകാല സമയം ഒക്കെ ക്ഷമയോടെ ഇരിക്കണം. അതാണ് പ്രഭുപാദർ പറയുന്ന ഉദാഹരണം. ഇതൊക്കെ ഭക്തിശാസ്ത്രി ചോദ്യമാണ് കേട്ടോ. ഈ ക്ഷമക്ക് പ്രഭുപാദർ കൊടുത്ത ഉദാഹരണമാണ് അത്. അപ്പം അങ്ങനെ അത്രയും ക്ഷമ വേണം എന്നാ പറയുന്നത്. അതായത് ഭക്തിയില് ഞാനിപ്പം ഇത്ര വർഷമായി ഞാൻ ഭക്തിയില് എനിക്കൊരു ശുദ്ധ ഭക്തിയാണോ, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ശുദ്ധതാമ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് ഒരുപാട് ശ്ലോകങ്ങൾ എനിക്ക് ഓർമ്മിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അത് നടക്കില്ല. ഒരുപാട് സമയമെടുക്കും. എത്രയോ ജന്മം കഴിഞ്ഞാലാണ് എന്താ പറയാ ഈ ഒരു ഗുണങ്ങളൊക്കെ വരിക. ബഹുനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രവൃത്തി വാസുദേവ സർവേദി സമഹാത്മാ സുദുർലഭ. അങ്ങനെയുള്ള മഹാത്മാക്കാരെ ദുർലഭമാണെന്ന് ഭഗവത്ഗീത തന്നെ പറയുന്നത്. ബഹുനാം ജന്മനാമന്തെ, ഒരുപാട് ജന്മം കഴിഞ്ഞിട്ട്. അപ്പൊ എത്രയോ ജന്മം നമ്മൾ കളഞ്ഞു ഭഗവാനെ ഓർക്കാണ്ട്. പക്ഷെ ഈ ഒരു ജന്മത്തിൽ നമ്മൾ ഭക്തി ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും നമുക്ക് ക്ഷമയില്ലാണ്ടാവും. അങ്ങനെയല്ല, നന്നായിട്ട് ക്ഷമിച്ചിട്ട് ഇരിക്കണം. ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടേ മാത്രമായിരിക്കും അല്ലെ. അപ്പൊ ഉത്സാഹം ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം, ക്ഷമയോടെ ഇരിക്കണം. ക്ഷമ വളരെ പ്രധാനപ്പെട്ടതാണ് ഭക്തിയില്. പിന്നെ തത്തത് കർമ്മ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ 9 കാര്യങ്ങളുണ്ടല്ലോ ഭക്തിയുടെ സേവനത്തില്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ഈ എല്ലാ കാര്യങ്ങളും ചെയ്യണം. തത്തത് കർമ്മ പ്രവർത്തനം, പറ്റുന്ന കാര്യങ്ങളൊക്കെ ശ്രവണവും കീർത്തനവും സ്മരണം ചെയ്യണം. പിന്നെ സംഘത്യാഗ. സംഘത്യാഗ എന്ന് പറഞ്ഞാൽ അവിശ്വാസികൾ കൂടെ ഉള്ള സംഘം ഉണ്ടാവാൻ പാടില്ല. അത് പറയുന്നില്ല ഇവിടെ. സംഘത്യാഗ. സംഘത്യാഗ എന്ന് പറഞ്ഞാൽ എന്താ? അഭക്തന്മാരുടെ സത്സംഗം ഉപേക്ഷിക്കുക, അഭക്തന്മാരുടെ സംസർഗം ഉപേക്ഷിക്കുക. അതാണ് നേരത്തെ ശ്ലോകത്തിലും അത് പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ സംഘത്യാഗ എന്ന് പറഞ്ഞാൽ അസത് സംഘത്യാഗേ ഈ വൈഷ്ണവാചാർ. മഹാപ്രഭു വരെ പറയുന്നുണ്ട് അസത് സംഘത്യാഗേ, ഈ അസത്തായിട്ടുള്ള സംഘം നമ്മൾ ഉപേക്ഷിക്കണം. അതാണ് വൈഷ്ണവ ആചാർ. വൈഷ്ണവന്മാരുടെ ആചാരം അങ്ങനെ. അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഭക്തിയിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഭൗതികമായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ പിന്തിരിഞ്ഞു പോകും. എന്തുകൊണ്ടാ? ഇവളെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യം മാത്രമേ പറയൂ, പിന്നെ എന്താ പറയാ വേറെ പൊളിറ്റിക്സും ഗോസിപ്സും ഒന്നും സംസാരിക്കില്ല, അവളാകെ മാറിപ്പോയി, എന്താ പറയാ ഒരു വട്ട് പിടിച്ച അവസ്ഥയാണ്, ഭക്തി തലയ്ക്ക് പിടിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? മെല്ലെ മെല്ലെ, അങ്ങനെയാണ് എനിക്ക് അനുഭവം, അങ്ങനെ മെല്ലെ മെല്ലെ അവരെ നമ്മളെ വിളിക്കുന്നത് നിർത്തും. പിന്നെ അവരെ കൂടെ നമുക്ക് പാർട്ടി കൂടാൻ പറ്റില്ല, കാരണം നോൺ വെജ് കഴിക്കാകില്ല, പുറത്തുനിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കില്ല. പിന്നെ അവരുമായിട്ടുള്ള എന്താ പറയാ സിനിമക്ക് പോകില്ല, പാർക്ക് പോകില്ല, ബീച്ചിൽ എവിടെയും നമ്മള് ഫുള്ള് ആ സമയത്തൊക്കെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാൻ നോക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? മെല്ലെ മെല്ലെ നമ്മളെ തന്നെ ഒഴിവാക്കാൻ തുടങ്ങും. അപ്പൊ ആദ്യം ഭയങ്കര വിഷമായിരിക്കും, എന്തുകൊണ്ടാ അവരെങ്ങനെ നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്. പക്ഷെ വേറെ സൈഡിൽ നോക്കിയാൽ നമുക്ക് ഒരുപാട് ഭക്തന്മാരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലെ. ഇപ്പൊ നിങ്ങൾ ഫോൺ തന്നെ എടുത്ത് നോക്കുക, എല്ലാം ഡിവോട്ടീസാ. ഫോണിൽ മൊത്തം കോൺടാക്ട്സ് ഇപ്പം ഡിവോട്ടീസ് ആയിട്ടാണ് നമ്മളെ കോൺടാക്ട്സ്. അപ്പൊ അതാണ് വേണ്ടത്. സംഘത്യാഗൻ, അസത് സംഘം നമ്മൾ വിടണം. പിന്നെ സതോവൃത്തി. സതോവൃത്തി എന്ന് പറഞ്ഞാൽ പൂർവ്വ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരും. സതോവൃത്തി ആചാര്യന്മാരെ. മഹാജനേന ഗതസ്യ പന്ഥ ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായം ന മഹാജനേന ഗതസ്യ പന്ഥ. മഹാജന്മാരുടെ കാലുകളെ പിന്തുടരുക. ഓക്കെ. അപ്പൊ ആരാണ് മഹാജന്മാർ? ആരൊക്കെയാ മഹാജന്മാർ? മഹാജന 12 മഹാജന്മാരെ അറിയില്ലേ? ഹരേ കൃഷ്ണ. ആരെങ്കിലും പറ. ഭീഷ്മദേവ്, നാരദൻ, 4 കുമാരന്മാർ. 4 കുമാരന്മാർ. വെരി ഗുഡ്. ബലി മഹാരാജ്. പിന്നെ കപിലദേവ്, ഭീഷ്മർ, ജനക് മഹാരാജ്, ശിവൻ, ശിവദേവ്. അപ്പൊ അത് ഈസി ആയിട്ടുള്ള ഒരു ശ്ലോകം ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റുവാണെങ്കിൽ. സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനക ഭീഷ്മ ബലി വൈയാസകിർ അയം. സ്വയംഭൂ നാരദ ശംഭു. സ്വയംഭൂ ആരാ? ബ്രഹ്മാവ് അല്ലെ. സ്വയം വന്നത് സ്വയംഭൂ. നാരദമുനി. ശംഭു ശിവൻ. സ്വയംഭൂ നാരദ ശംഭു. കുമാര കപിലോ മനു. കുമാരൻ, 4 കുമാരന്മാര്. കപിലദേവ്. മനു, സ്വയംഭൂ മനു. പിന്നെ പ്രഹ്ലാദോ ജനക ഭീഷ്മ. പ്രഹ്ലാദ് മഹാരാജ്, ജനക മഹാരാജ്, ഭീഷ്മദേവ്. ബലി വൈയാസകിർ അയം. ബലി മഹാരാജ്. പിന്നെ വൈയാസകിർ എന്ന് പറഞ്ഞാൽ ശുകദേവ് ഗോസ്വാമി. അയം ദാറ്റ് ഈസ് യമരാജ്, യമദൂത്. ഇപ്പം ഈ 12 ആളാണ് മഹാജന്മാർ. ഈ മഹാജന്മാരുടെ പാതകൾ പിന്തുടരുക എന്നാണ് പറയുന്നത്. എങ്ങനെ? ഭക്തിയുടെ സേവനം. ഇത് ഭാഗവതത്തിലുണ്ട് ഈ 12 പേരെ പേര്. ഉണ്ട്. ഏതാ ശ്ലോകം? ആർക്കും അറിയാം? സ്വയംഭൂ, നാരദ, ശംഭു,
സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോമന പ്രഹ്ലാദ പ്രഹ്ലാദ ജനക ഭീഷ്മ ബലി വയ്യാസ അയം. ഇത് പഠിക്കണം. ഇത് പഠിച്ച നിങ്ങൾക്ക് എന്താ പറയാ ഒരുപാട് ടീച്ചിങ്ങിൽ ഉപയോഗിക്കാം. പിന്നെ 6-ാം സ്കന്ധം 3-ാം അധ്യായം 20-ാം ശ്ലോകം 20 മുതൽ 21 കേട്ടാ. ഞാൻ പക്ഷെ ഇംഗ്ലീഷാണ് ഇപ്പൊ എടുക്കുന്നത്. മലയാളത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. 6-ാം സ്കന്ധത്തില് 3-ാം അധ്യായം വേഴ്സ് 20 മുതൽ 21. സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോമനു പ്രഹ്ലാദ ജനക ഭീഷ്മ ബലി വയ്യാസകിർ അയം. അപ്പൊ ഇവരാണ്, അതായത് ബ്രഹ്മാവ് ഇവിടെ പറയുന്നത്. ബ്രഹ്മ, മാതാജി ശിവ. അത് ഇതിലിടുക, എളുപ്പത്തിൽ ഓർക്കാനുള്ള ശ്ലോകം ഇതിലിടുക. ഇത് പറയാം. ഇത് 6:3:20 ഉണ്ടാ. 6-ാം സ്കന്ധത്തിൽ 3-ാം അധ്യായം 20-ാമത്തെ ശ്ലോകം. പിന്നെ എന്താ പറയാ 12 മഹാജന്മാർ. ഈ 12 മഹാജന്മാരുടെ കാലടി പിന്തുടരുക. പിന്നെ ഒരിക്കലും നമ്മൾ കോപ്പി ചെയ്യാൻ പാടില്ല മഹാജൻ. ഇപ്പം പ്രഭുപാദർ പറയുന്ന ശിവദേവൻ വിഷം കുടിച്ചു, നമുക്ക് വിഷം കുടിക്കാൻ പറ്റോ? ഇല്ല, അങ്ങനെയല്ല. എങ്ങനെയാണോ ശിവദേവൻ എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുന്നത്, രാമ രാമ രാമ, അതുപോലെ പഞ്ചമുഖ ശിവ പോലെ രാമ രാമ ഹരി ഹരി, ചതുർമുഖ ബ്രഹ്മ പോലെ കൃഷ്ണ കൃഷ്ണ ഹരി ഹരി. ഇപ്പൊ ചതുർമുഖം കൊണ്ട് ബ്രഹ്മാവ് എങ്ങനെയാ ജപിക്കുന്നത്? നാരായണ ഇങ്ങനെ ജപിക്കും. പിന്നെ പഞ്ചമുഖം, 5 മുഖമുള്ള ശിവദേവൻ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് എന്താ പറയാ ഇൻസ്പയർ ചെയ്യാൻ പറ്റും, നമുക്ക് പ്രചോദനം എടുക്കാൻ പറ്റും, പക്ഷെ കോപ്പി ചെയ്യാൻ പാടില്ല. അപ്പൊ ഇതാണ് 6 കാര്യങ്ങൾ നമ്മളെ ഭക്തിയെ വിജയിപ്പിക്കുന്നത്. ഉത്സാഹം ഉണ്ടാവണം, നിശ്ചയം, ധൈര്യം, അതായത് ക്ഷമ, തത്തത് കർമ്മ പ്രവർത്തന, ഈ ശ്രവണം കീർത്തനം മുതലായതൊക്കെ ചെയ്യുക. പിന്നെ സംഘത്യാഗ, അഭക്തന്മാരുടെ സംഘം വിടുക. സദോവൃത്തി, ആചാര്യന്മാരുടെ അല്ലെ മഹാജന്മാരുടെ കാലടികളെ പിന്തുടരുക. ഷഡ്വീർ ഭക്തി, പ്രസിദ്ധി. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ എന്താ പറയാ പോഷിപ്പിക്കും. അപ്പൊ 6 കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക, 6 കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഇത് നമ്മുടെ ഭക്തിയിൽ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ചെയ്യണം ഇത്. കാരണം ഇത് ഈ ഉപദേശം രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് മാത്രമല്ല നമുക്കും കൂടെ തന്നതാണ് അല്ലെ. പ്രഭുപാദറും അത് പറയും. നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ അപ്ലൈ ചെയ്യണം. അത്യാഹാര പ്രയാസിച്ച, ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും അനാവശ്യമായ അധ്വാനത്തിന് പ്രയാസത്തിന് ഹേതുവായി തീരുന്നു. ഈശ്വരന്റെ സംവിധാനം അനുസരിച്ച് സ്വല്പം നിലവും ഒരു കറവപ്പശവും ഉണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും ഒരാൾക്ക് വളരെ ശാന്തമായി ജീവിക്കാം. പ്രഭുപാദർ പറയുന്നത് ആർക്കും ഒരു വിഷമവും ഉണ്ടാവില്ല. നമുക്കൊരു പശുവും കുറച്ച് ഭൂമിയും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ഭൂമിയിൽ നമുക്ക് പച്ചക്കറികളൊക്കെ നടാം. പിന്നെ പശുവിനെ കൊണ്ട് നമുക്ക് പാല്, തൈര്, എല്ലാം അതിന്റെ ഒക്കെ ആവശ്യമൊക്കെ നിറവേറും. അപ്പം അതുകൊണ്ടാണ് പ്രഭുപാദർ എന്താ ഫാം കമ്മ്യൂണിറ്റീസ്, ഇപ്പൊ ന്യൂ വൃന്ദാവൻ അങ്ങനെയൊക്കെ പുറത്തൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഉള്ളത് വലിയ ഇസ്കോൺ അമ്പലം ഉണ്ടാവും. അതിന് ചുറ്റും ഒരുപാട് ഏക്കർ സ്ഥലം. അവിടെ ഉണ്ടാക്കേണ്ട ഭഗവാൻ ഉണ്ടാക്കേണ്ട പച്ചക്കറികളൊക്കെ അവിടെ തന്നെ, അവരെ പച്ചക്കറി തോട്ടത്തില്. അവിടെയൊക്കെ ഗോശാല, ഒരുപാട് അമ്പലത്തിൽ ഗോശാല ഉണ്ട് അല്ലെ. ഇതിനിടക്ക് അവിടെ ഇസ്കോൺ ഗുരുവായൂർ അവിടെയുണ്ട് നല്ലൊരു ഗോശാല. എത്രയാ പശുക്കൾ അവരെ പഴക്കെ കൊടുത്തിട്ട് അങ്ങനെ എന്താ പറയാ നന്നായിട്ട് അവിടെ ഒരു ഗോശാലയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം എന്നാണ് പ്രഭുപാദർ പറയുന്നത്. തന്റെ ഉപജീവനം സമ്പാദിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ ദേശം തോറും തെണ്ടി നടക്കേണ്ടതില്ല. ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ധാന്യങ്ങൾ വിളയിച്ചെടുക്കാം, പശുക്കളെ കറന്നെടുക്കുകയും ചെയ്യാം. അവന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം അതോടെ അവസാനിക്കുന്നു. അത് ബേസിക് ആയിട്ടുള്ള കാര്യം. പക്ഷെ അതും ഒരുപാട് നമ്മുടെ പ്രശ്നങ്ങൾ കൂട്ടെന്ന് പറയുന്നത് എന്താ പറയാ. ഒരു കഥയില്ലേ, ഒരു ബ്രഹ്മചാരിന്റെ വീട്ടില് ഒരു എലി കയറി അല്ലെ, കഥ അറിയാമായിരിക്കും. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഡ്രസ്സൊക്കെ കടിച്ചു കീറാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തേ? ആ എലീനെ ഓടിക്കാൻ വേണ്ടി പൂച്ചയെ വാങ്ങി. എന്നിട്ടോ ഗീതാ മാതാജി? പൂച്ചയെ മേടിച്ചു. അപ്പൊ പൂച്ചയ്ക്ക് പാല് വേണം. അപ്പം പശുവിനെ മേടിച്ചു. പശുവിനെ വാങ്ങി. എന്നിട്ട് പശുവിനെ നോക്കാനും കറക്കാനും തൊഴുത്ത് വൃത്തിയാക്കാനും ഒക്കെ ഒരു സ്ത്രീയെ വെച്ചു. അങ്ങനെ അവര് വീണ്ടും ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വന്നു. സ്ത്രീയെ കല്യാണം കഴിച്ചു.
അപ്പം എവിടെയാ പ്രശ്നം തുടങ്ങിയ ഒരു ചെറിയ എലീനെ ഓടിക്കാൻ വേണ്ടി ഒരു പൂച്ചേനെ വാങ്ങി, പൂച്ചക്ക് പാല് കൊടുക്കാൻ വേണ്ടി ഒരു പശുവിനെ വാങ്ങി, പശുവിനെ ആര് കറക്കും നോക്കും ഒക്കെ ചെയ്യും അല്ലെ. അതിനുവേണ്ടി ഒരു കല്യാണം കഴിച്ചു. എന്നിട്ട് മാതാജിയെ കൊണ്ട് പശുവിനെ കറക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ ആ മാതാജി കുട്ടികൾ ഉണ്ടായി. അപ്പൊ ഗൃഹസ്ഥ ഇതിലേക്ക് പോയി. ഒരു ചെറിയ എലിയിൽ നിന്ന് തുടങ്ങിയതാണ്. ഒരു എലിപ്പെട്ടി വെച്ചാൽ മതിയായിരുന്ന കാര്യം കഴിഞ്ഞു. പക്ഷെ ഒരുപാട് എന്താ പറയാ, ഇങ്ങനെയാണ് ജീവിതം. ഒരു പ്രശ്നത്തിന് മേലെ ഒരു പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് എന്താ പറയാ, അതൊരു സിമ്പിൾ ലിവിംഗ് പ്രഭാതർ അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഒരു ഓവറായിട്ട് ചെയ്താലും നമ്മള് ഭക്തി എവിടെയപ്പോ നമുക്ക് ഭക്തി ചെയ്യാൻ. ബ്രഹ്മചാരി ആ ഡ്രസ്സൊക്കെ നന്നായിട്ട് ഭക്തി ചെയ്തുകൊണ്ടിരുന്നതാ. പക്ഷെ പിന്നീട് എല്ലാ ഈ വിഷമങ്ങളും കൊണ്ട് ഭക്തി ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഭക്തിയാണ് പ്രയോറിറ്റി. ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ ജീവിതത്തിൽ ഭക്തി ആയിരിക്കണം. ബാക്കിയൊക്കെ സെക്കൻഡറി, രണ്ടാമതേ ഉണ്ടാവും പാടില്ല. ശ്രീല പ്രഭുപാദർ ഉവാച മടിയനായ ബുദ്ധിജീവി, അതായത് ഇല്ല, അതിനർത്ഥം അവരുടെ ജീവിതം ശരിയായി നടക്കുന്നില്ല എന്നാണ്. അതിനാൽ അലസത എന്ന വാക്ക് വന്നിരിക്കുന്നു. അലസത എന്നത് യഥാർത്ഥത്തിൽ ഒരു വാക്കല്ല. അലസത എന്നാൽ ശാരീരിക അധ്വാനം കുറയ്ക്കുകയും ആത്മീയ പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്യുക എന്നതാണ്. അതുകൊണ്ടാണ് നമ്മള് ഇസ്കോണിലെ ആൾക്കാരെ അവരെന്താ വിളിക്കുക, മടിയന്മാരെന്നാ വിളിക്കുക. എന്താ ജോലിയൊന്നും ചെയ്യാതെ കണ്ടോ ഇങ്ങനെ ബുക്കൊക്കെ വിറ്റ് നടക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയാ അമ്പലത്തിൽ തന്നെ ഫുൾ അമ്പലവാസിയായിട്ട് നിൽക്കുന്നു, അവര് ജോലി ചെയ്യുന്നില്ല, അവര് മടിയന്മാരാണെന്നുള്ള പൊതുവെയുള്ള കൺസെപ്റ്റ് അതാണ്. പക്ഷെ അവർക്കറിയില്ല ഒരു അമ്പലത്തിൽ എത്രയാ സേവയുള്ളത് എന്ന്. പ്രഭുപാദർ പറഞ്ഞു, ആരോ പ്രഭുപാദരോട് ഇന്റർവ്യൂ ചെയ്യുമ്പം ന്യൂസ് റിപ്പോർട്ടർ ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ യാചിക്കുന്നത്, നിങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിച്ചൂടെ, നിങ്ങൾ എല്ലാവരുടെ എന്താ പറയാ പൈസ വേണം, അമ്പലം കെട്ടാൻ പൈസ വേണം, ബുക്സിന് ഇത് പൈസ വേണം എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി ചെയ്തോന്ന് ചോദിച്ചപ്പം പ്രഭുപാദർ പറഞ്ഞു, നിങ്ങളെയും കാളി ഇരട്ടി ജോലി ചെയ്യുന്നത് നമ്മളാ. അപ്പം പ്രഭുപാദർ എത്ര 2 മണിക്കൂർ ഉറങ്ങാറ് അല്ലെ. അപ്പം പ്രഭുപാദർ പറഞ്ഞു, എന്നെയും കാളി നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, നിങ്ങളെയും കാളി ഇരട്ടി ജോലി നമ്മൾ ചെയ്യുന്നുണ്ട് അമ്പലത്തിലെ എല്ലാവരും. എന്താ പറയാ, ഭഗവാന് വേണ്ടി കുക്ക് ചെയ്യുന്നത്, ഭഗവാന്റെ അമ്പലം ക്ലീൻ ചെയ്യുന്നത്, ഡ്രസ്സ് ചെയ്യിക്കുന്നത് എല്ലാം സേവയാണ് അല്ലെ. 24 മണിക്കൂറും. കുറച്ച് ബ്രഹ്മചാരികൾ പുസ്തകം വിതരണത്തിന് പോകണത് ചിലപ്പോൾ എല്ലാം. ഇതൊക്കെ എന്താ സേവ തന്നെയല്ലേ, ഇതോ അധ്വാനം തന്നെയാണ്. പക്ഷെ ഭഗവാന് വേണ്ടി, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളത് മാത്രം. അപ്പൊ മടിമാരെന്ന് പറഞ്ഞാൽ എന്താ, ശാരീരിക അധ്വാനം കുറയ്ക്കുകയും ആത്മീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. ദയവായി ഞങ്ങളുടെ അമ്പലത്തിലേക്ക് വരൂ എന്ന് നിങ്ങൾ ആളുകളോട് ചോദിച്ചാൽ ആരാണ് വരുന്നത്? കാരണം അവർ പറയും, എനിക്ക് സമയമില്ല, എന്നാൽ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നില്ല. അതിനാൽ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ജർമ്മൻ ഭാഷയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും തരംതിരിവ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. അലസനായ ബുദ്ധിമാൻ, തിരക്കുള്ള ബുദ്ധിമാൻ, ഓക്കെ, ഇങ്ങനെ 4 കാറ്റഗറി ആൾക്കാരുണ്ട്. പ്രഭുപാദർ പറയുന്നു അലസനായ ബുദ്ധിമാൻ ആരാണ്? ആരെങ്കിലും ഉദാഹരണം ഉണ്ടോ? അലസമായ ബുദ്ധിമാൻ. അദ്ദേഹം അലസാണ്, പക്ഷെ ഭയങ്കര ബുദ്ധിയാ. ആ ജോലി ഒരു ജോലിയാണത്. അദ്ദേഹത്തിന് ഒരു കസലയിൽ നിങ്ങൾ ചെയ്യേ വേണ്ട, ഒപ്പൊക്കെ ഇടുക, അല്ലെങ്കിൽ ഒരു ജഡ്ജിനെ പോലെ ഒരാള്. അദ്ദേഹത്തിന് നല്ല എന്താ പറയാ ഹൈക്കോടതി ജഡ്ജ് അല്ലെങ്കിൽ ജഡ്ജ് ആയിട്ട് ഇരിക്കുന്ന ആൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവും, പക്ഷെ അലസനായിട്ട് തോന്നാം. കാരണം എന്താ, അദ്ദേഹം ചെയ്യുന്നത് ഒരു പെണ്ണെടുത്തിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന്. പക്ഷെ ബുദ്ധി ഉണ്ടാവണം, കാരണം അദ്ദേഹമാണ് തീരുമാനം എടുക്കേണ്ടത്, ആരെ തൂക്കിക്കൊല്ലണം, ആരെ ജയിലിൽ അയക്കണം എന്നൊക്കെ ഉള്ളത് അല്ലെ. അതാണ് അലസമായ ബുദ്ധിമാൻ. തിരക്കുള്ള ബുദ്ധിമാൻ, അത് ഈ കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ അവർക്ക് നല്ല ബുദ്ധിയുണ്ട്, പക്ഷെ അവർക്ക് എപ്പോഴും തിരക്കാണ്, അവിടെ ഓടുകയൊക്കെ ചെയ്യുന്നത്. അലസനായ വിഡ്ഢി, അത് പക്ഷെ ഹ്യൂമൻ കാറ്റഗറി അങ്ങനെയല്ല, ഒരു എന്താ പറയാ കുരങ്ങൻ തിരക്കുള്ള വിഡ്ഢിയാണ്. അലസനായ വിഡ്ഢി ആരാണ്? ഒരു കഴുതയെ പോലെ കുറച്ച് അലസത ഉണ്ടാവും, പക്ഷെ കുറച്ച് പുല്ലിന് വേണ്ടിയിട്ട് അല്ലെ എന്താ പറയാ ധോബി അലക്കുകാരന്റെ ചുമട് മൊത്തം എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ 4 കാറ്റഗറി ആൾക്കാർ. അതിനാൽ ഇപ്പോൾ ലോകം മുഴുവൻ തിരക്കുള്ള വിഡ്ഢികളാൽ നിറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും തിരക്കാ. നമ്മളിപ്പം നാളെ അമ്പലത്തിൽ വരണേ, അല്ലെങ്കിൽ ഏകാദശിയാണ്, അങ്ങനെ ചെയ്യണ, എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ബുക്സ് ഒന്ന് വായിക്കണം എന്ന് വെച്ചാൽ എനിക്ക് ഒന്നിനും സമയമില്ല അവർക്ക് അല്ലെ. പക്ഷെ അവർക്ക് ഒരുപാട് സമയമുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കും വാട്സപ്പിലൊക്കെ നോക്കാൻ ഒരുപാട് സമയമുണ്ട്, സിനിമ കാണാനൊക്കെ. പക്ഷെ എന്നാൽ 1-ാം ക്ലാസ് മനുഷ്യൻ അവൻ മടിയനായ ബുദ്ധിമാനാണ്. അതാണ് 1-ാം ക്ലാസ് മനുഷ്യൻ, മടിയനായ ബുദ്ധിമാൻ. മടിയനും ബുദ്ധിമാനും അതാണ് ഫസ്റ്റ് ക്ലാസ് മനുഷ്യൻ. പിന്നെ ഒരുപാട് അധ്വാനിക്കണ്ട, പക്ഷേ ബുദ്ധിമാന്മാർ. എന്തുകൊണ്ടാണ് ഭക്തന്മാരെ മടിയനും ബുദ്ധിമാന്മാരെന്ന് വിളിക്കുന്നത് അറിയോ? എന്തുകൊണ്ട് ഭക്തന്മാരെ മടിയന്മാരല്ല, പക്ഷെ ബുദ്ധിമാന്മാരെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? കൃഷ്ണ സേ ബജേ യേ ബഡാ ചതുർ.
കൃഷ്ണഭക്തന്മാർ ഭയങ്കര ചതുരാണ് അല്ലെങ്കിൽ ബുദ്ധിമാന്മാരാണ്. എന്തുകൊണ്ടാ? നിങ്ങളൊക്കെ ബുദ്ധിമാന്മാരാ, അതുകൊണ്ടാ നിങ്ങൾ ഇവിടെ. ഭൗതിക ബന്ധനത്തിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ അവൻ ഉൾപ്പെടില്ല. ഭക്തൻ ഒരിക്കലും ഉൾപ്പെടുന്നില്ല. കാരണം നാമജപത്തിലൂടെ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, അതൊരു കാര്യം. പിന്നെ ഭക്തി ചെയ്ത് എവിടെ എത്താ? യെസ് രാമചന്ദ്ര പ്രഭു. ശാശ്വതമായ. ഇപ്പൊ എന്തായാലും എന്താ പറയാ, കൃഷ്ണഭക്തന്മാര് ഇത്രയും ചെയ്തിട്ട് വീണ് പോയാലും അല്ലെങ്കിൽ ഒരുപാട് മുഴുവിപ്പിക്കാൻ പറ്റില്ലെങ്കിലും അടുത്ത ജന്മം എവിടെ നിന്നാണോ നിർത്തിയത് അവിടെ തുടങ്ങാൻ പറ്റും അല്ലെ. അപ്പൊ ഒരിക്കലും അത് നഷ്ടമല്ല, നഷ്ടക്കച്ചവടം അല്ല കൃഷ്ണഭക്തന്മാര് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ കൃഷ്ണഭക്തന്മാര് ചെയ്യുന്നത് ഏറ്റവും ബുദ്ധിമാന്മാര് എന്താ പറയാ, കൃഷ്ണവർണം കൃഷ്ണം സംഗോപാങ്കാസ്ത്ര പാർഷദം യജ്ഞ സങ്കീർത്തന പ്രായ യജന്തിഹി സുമേധസ. സുമേധസ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിയുള്ള ആൾക്കാരാണ് ഇത് ചെയ്യുക. പക്ഷെ ഉപദേവതമാരെ സേവിക്കുന്നവരെ എന്താ വിളിക്കുക? സുമേധസാന്റെ ഓപ്പോസിറ്റ് എന്താ? വിപരീതമായിട്ട് എന്താ? സുമേധസാന്റെ ഓപ്പോസിറ്റ് ദുർമേധസാണ്. എന്താ മാതാജി? ദുർമേധസാണ്. അല്ല, ദുർമേധസ അല്ല, അല്പമേധസ. അല്പമേധസ എന്നാണ് ഭഗവത്ഗീത അവരെ പറയുന്നത്. കാരണം അവര് ചോദിക്കുന്നത് എന്താ? ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ. എപ്പോഴും നശിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഒരു ദേവന്മാരെ വർഷിപ്പ് ചെയ്യുന്ന ആള് ചോദിക്കുന്നത്. പക്ഷെ കൃഷ്ണഭക്തർ ചോദിക്കുന്നത് എന്താ? ആ പരമസ്ഥാനം യത് ഗത്വാന നിവർത്തന്റെ തദ്ധാമം പരമമം. അതുകൊണ്ട് അവര് ബുദ്ധിമാന്മാരാണ്. അതാണ് ഫസ്റ്റ് ക്ലാസ് മനുഷ്യൻ. പിന്നെ രണ്ടാം കിടക്കാർ ബുദ്ധിമാനായ തിരക്കുള്ള മനുഷ്യൻ. മൂന്നാം ക്ലാസ് എന്നാൽ മടിനായ വിഡ്ഢി. നാലാം ക്ലാസ് എന്നാൽ തിരക്കുള്ള വിഡ്ഢി. വിഡ്ഢികൾ തിരക്കിലായിരിക്കുമ്പോൾ ഇതുപോലെ ഇപ്പോൾ അവർ തിരക്കിലാണ്, പക്ഷെ അവർ വിഡ്ഢികളാണ്. കുരങ്ങനെ പോലെ. അവൻ വളരെ തിരക്കിലാണ്. കുരങ്ങനാണ് തിരക്കുള്ള വിഡ്ഢി. വളരെ തിരക്കിലാണ്, തിരക്കുള്ള വിഡ്ഢി, അത്രയേ ഉള്ളൂ. പക്ഷെ എന്താ ചെയ്യുന്നത്? ഒരു നല്ല കാര്യം ചെയ്യുന്നില്ല. അപ്പൊ അവൻ തിരക്കിലായിരിക്കുമ്പോൾ അവൻ വെറുതെ നാശം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. കുരങ്ങന്മാരെപ്പോഴും എല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മടിയനായ വിഡ്ഢി അവനേക്കാൾ നല്ലവനാണ്. കാരണം അവൻ അത്രയധികം ദോഷം സൃഷ്ടിക്കുകയില്ല. എന്നാൽ ഈ തിരക്കുള്ള വിഡ്ഢി ദോഷം സൃഷ്ടിക്കും. ഒന്നാം ക്ലാസ് മനുഷ്യൻ മടിനായ ബുദ്ധിമാനാണ്. ജീവിതത്തിന്റെ മൂല്യം അവൻ അറിയാം. അവൻ ശാന്തനായി ചിന്തിക്കുന്നു. നമ്മുടെ എല്ലാ മഹാന്മാരായ ഋഷിമാരെ പോലെ അവർ വനത്തിൽ വസിക്കുകയും ധാന്യങ്ങളും തപസ്സും ചെയ്യുകയും ധ്യാനിക്കുകയും തപസ് ചെയ്യുകയും ഗ്രന്ഥങ്ങൾ എഴുതുകയും ചെയ്യുന്നു. എല്ലാവരും അലസനായ ബുദ്ധിമാനാണെന്ന് നിങ്ങൾ കണ്ടെത്തും. അവർ ഫസ്റ്റ് ക്ലാസ് പുരുഷന്മാരാണ്. പ്രഭുപാദ പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, നമുക്ക് അത് ഒഴിവാക്കാം. പിന്നെ ലൗകിക അടുപ്പത്തിന്റെ ഉദാഹരണം നാരദമുനിയും അദ്ദേഹത്തിന്റെ ശിഷ്യനായ കൈലാഷിനെയും കഥ. ഇതറിയാമായിരിക്കും ഈ കഥ, നാരദമുനിയും കൈലാഷും. ഇല്ല? അപ്പൊ നാരദമുനിക്ക് ഒരു ശിഷ്യൻ ഉണ്ടായിരുന്നു, കൈലാഷ്. അപ്പൊ അദ്ദേഹം ഭൗതികമായിട്ട് ഭയങ്കര ബിസി ആയിട്ടുള്ള ആളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് നന്ദ ഒരു സുഹൃതി ഉണ്ട്. അപ്പൊ നാരദമുനി വിചാരിച്ചു അദ്ദേഹത്തിനെ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് കൊണ്ടുപോകും. അപ്പൊ നാരദമുനി പോയിട്ട് ചോദിച്ചു, കൈലാഷ് നീ വരുവല്ലേ, നമുക്ക് പോവാം, ഭഗവാന്റെ ധാമിലേക്ക് പോകാം. അപ്പൊ കൈലാഷ് പറഞ്ഞു, ഇല്ല ഞാനിപ്പോ കല്യാണം കഴിച്ചതേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നത്. നാരദമുനി കുറച്ച് വർഷം കഴിഞ്ഞിട്ട് പോകുമ്പോൾ കൈലാഷ് പറയും, എന്റെ ഭാര്യ ഗർഭിണിയാണ്, എനിക്ക് എന്റെ കുട്ടിയെ കണ്ടിട്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് വർഷം കഴിഞ്ഞിട്ട് പിന്നെയും നാരദമുനി വരുമ്പോ പറയും, ഇല്ല എന്റെ മക്കള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കോളേജിലൊക്കെ ജോലി കിട്ടണം, എന്നിട്ടേ ഞാൻ വരും. പിന്നീടും കുറച്ച് കഴിഞ്ഞ് നാരദമുനി വരുമ്പോ പറയും, ഇല്ല എന്റെ മകന്റെ കല്യാണമാണ്, അപ്പൊ ആ കല്യാണം കഴിഞ്ഞിട്ടേ ഞാൻ വരും. പിന്നെയും വരുന്നിട്ട് നാരദമുനിക്ക്, ഇപ്പോഴെങ്കിലും വന്നൂടെ, കല്യാണം കഴിഞ്ഞില്ലേ, ഇനി എന്റെ പേരക്കുട്ടിയെ കണ്ടിട്ടേ എനിക്ക് വരാൻ പറ്റും. അങ്ങനെ പറഞ്ഞ് അവസാനം അദ്ദേഹം മരിക്കും, കൈലാഷ് മരിക്കും. അപ്പൊ ആ വീടിനോടും അതിനോടൊക്കെ അത്രയും അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് യം വാപി സ്മരംഭാവം തെജത് അന്തേ കളേവരം തം തമേ വൈദിക ഉന്ദയ സദാ തദ്ഭാവഭാവിത. എന്താണോ നമ്മൾ ഓർക്കുന്നത് അവസാനം നമുക്ക് അതന്നെ കിട്ടും അല്ലെ. അപ്പൊ അതുപോലെ അന്തകാലേശ്വമാമേവ സ്മരൻ മുക്വ കളേവരം. അങ്ങനെ അദ്ദേഹം ആ വീടിനെ ചുറ്റും ഓർത്തോർത്ത് അദ്ദേഹം ആ വീട്ടിലൊരു പട്ടിയായി മാറി അടുത്ത ജന്മം. കാരണം അത്രയും ഭൗതികമായിട്ടുള്ള ആഗ്രഹം. അപ്പൊ അപ്പോഴെങ്കിലും നാരദമുനിക്ക് സങ്കടം തോന്നിയിട്ട് നാരദമുനി വന്നു, ഇനിയെങ്കിലും വാ, നീ മനുഷ്യജന്മം കളഞ്ഞു ഭക്തിയൊന്നും ചെയ്യാതെ, ഒരു എന്താ പറയാ ഒരു നായുടെ ജന്മം കിട്ടി, ഇനിയെങ്കിലും വാ. അപ്പൊ എന്താ പറഞ്ഞ, ഇല്ല ഞാൻ വരില്ല, എനിക്കാണ് ഈ വീട്ടിന്റെ ഇൻചാർജ്, ഞാനാണ് ഈ വീട് കാവൽ വെക്കുന്നത്, എന്റെ ഭാര്യയും മക്കളൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാനാണ് ഈ വീട് സംരക്ഷിക്കുന്നത്, അതുകൊണ്ട് എനിക്കിപ്പോ വരാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ നാരദമുനി പിന്നീട് തിരിച്ചു പോകും. പിന്നീട് അദ്ദേഹം അടുത്ത ജന്മം ഒരു പാമ്പായി മാറി ആ വീട്ടിന് ചുറ്റും തന്നെ
ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു, അവിടെ തന്നെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പം നാരദമുനി അപ്പോഴേക്കും വന്നിട്ട് പറഞ്ഞു, ഇനിയെങ്കിലും നീ വാ, നീ ഒരു പാമ്പായല്ലോ, ഇനിയെങ്കിലും വാ. ഇല്ല, ഞാൻ വന്നാൽ തീരെ ശരിയാവില്ല, എന്റെ മക്കൾക്കും ഭാര്യക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്നത് ഞാനാണ്. ഒന്ന് പിറ്റേ പ്രാവശ്യം നാരദമുനി വരുമ്പോഴേക്കും മക്കളും ഭാര്യയും കൂടെ ആ പാമ്പിനെ തല്ലിക്കൊന്നു. അപ്പൊ എന്താണ് ഇത് അല്ലെ? അപ്പൊ ലൗകിക അടുപ്പത്തിന്റെ ഉദാഹരണമാണ് ഈ ഒരു കഥ. അതിനു മുമ്പ് ആഗ്രഹങ്ങളൊക്കെ വിടുകയാണ് വേണ്ടത്. പ്രജൽപ, ഇതാണ് ഞാൻ പറഞ്ഞ ന്യൂസ് പേപ്പറും പിന്നെ എന്താ പറയാ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താ വെറും പ്രജൽപ. ഒരുപാട് ഗോസിപ്പ് അവർ ഉണ്ടാക്കി അടിക്കും, TRP റേറ്റ് ഒക്കെ കിട്ടാനും പിന്നെ എന്താ പറയാ ഒരുപാട് ലൈക്സും അവരെ ചാനൽ ഇതാവാൻ വേണ്ടിയിട്ട് വെറുതെ ഗോസിപ്പ് ഉണ്ടാക്കും. ആ ഹീറോ ഈ ഹീറോയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൊളിറ്റിക്കൽ എല്ലാം എന്താ വെറും ഫേക്ക് ആണ്, വെറും അതൊക്കെ ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും അധികം ഉണ്ടാവുക. ഇപ്പൊ ഈ ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അതൊക്കെ പ്രജൽപ്പയാണ്. നിയമാഗ്രഹ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. ഓക്കെ, ബാധിക്കുന്നത് പോലെ ഉടനടി പ്രയോജനത്തിനായി ചില തിരവെഴുത്തുകളും നിയമങ്ങളും ചട്ടങ്ങളും സ്വീകരിക്കാൻ നിയമാഗ്രഹ എന്ന് വിളിക്കപ്പെടുന്നു. ആത്മീയ വികാസത്തിനായി ഉദ്ദേശിച്ചിട്ടുള്ള ശാസ്ത്രങ്ങളുടെ നിയമങ്ങളും ചട്ടങ്ങളും അവഗണിക്കുക എന്നത് നിയമാഗ്രഹ എന്ന് വിളിക്കുന്നു. നിയമാഗ്രഹ. ആഗ്രഹ എന്ന വാക്കിന്റെ അർത്ഥം സ്വീകരിക്കാനുള്ള ആകാംക്ഷ എന്നാണ്. അംഗീകരിക്കുന്നതിൽ പരാജയം. ഇപ്പൊ ഇതൊരു തെറ്റുണ്ട് ഇവിടെ. അഗ്രഹയാണ് അംഗീകരിക്കുന്നതിൽ പരാജയം. ഇത് ആഗ്രഹമാണ്. ആഗ്രഹമാണ് എന്നാൽ സ്വീകരിക്കാനുള്ള ആകാംക്ഷ. ഇത് ആഗ്രഹം. നമുക്ക് മനസ്സിലാവില്ല. ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? സ്വീകരിക്കാനുള്ള ആഗ്രഹം. ഒരുപാട് ആകാംക്ഷ ഉണ്ടാവും, ഒരുപാട് സ്വീകരിക്കുക. ആഗ്രഹം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനുള്ള പരാജയം, സ്വീകരിക്കാനുള്ളത്. ഇതാണ് നിയമാഗ്രഹ എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അപ്പൊ പ്രഭുപാദ് പറയുന്നത് വിദഗ്ധരായ മതവിശ്വാസികൾക്ക് സമയത്തിന്റെയും സ്ഥലത്തിന്റെയും അടിസ്ഥാനത്തിൽ മതതത്വങ്ങൾ എങ്ങനെ ക്രമീകരിക്കാമെന്ന് നന്നായി അറിയാം. ലോകത്തിലെ എല്ലാ മഹാന്മാരും ആചാര്യന്മാരും മതപ്രഭാഷകരും അല്ലെങ്കിൽ പരിഷ്കർത്താക്കളും അവരുടെ ദൗത്യം നിർവഹിക്കുന്നതിന് സമയത്തിന്റെ സ്ഥലത്തിന്റെയും അടിസ്ഥാനത്തിൽ മതപരമായ തത്വങ്ങൾ ക്രമീകരിച്ചു. ഇപ്പം പ്രഭുപാദർ ഇപ്പം അമേരിക്കയിൽ നിങ്ങൾക്ക് കാണാം, ഒരു സന്യാസി ശരിക്കും വിവാഹത്തിൽ പങ്കെടുക്കാൻ തന്നെ പാടില്ല. പക്ഷെ പ്രഭുപാദർ ഇപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? കല്യാണം നടത്തി കൊടുക്കുകയാണ്, ശിഷ്യന്മാരുടെ കല്യാണം അല്ലെ, ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട്. അപ്പൊ പ്രഭുപാദർ പറയുന്നത് അവിടെ ആരുമില്ല ഇങ്ങനെ ഒരു വേദിക് മാരേജ് ചെയ്യാൻ, അല്ലെങ്കിൽ കൃഷ്ണാബോധത്തിലെ കല്യാണം ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് പ്രഭുപാദർ തന്നെ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ സമയവും സ്ഥലവും അനുസരിച്ചിട്ട് നിയമങ്ങൾ നമുക്ക് മാറ്റാമെന്ന് പ്രഭുപാദർ പറയുന്നു. നമുക്ക് മാറ്റാൻ പറ്റില്ല, ആചാര്യന്മാർക്ക് അത് ചെയ്യാൻ പറ്റും. പിന്നെ ജനസംഘം, ഒരുപാട് ക്ലബ്ബ് ഉണ്ടല്ലേ, ആ ക്ലബ്ബ് ഈ ക്ലബ്ബ്, അവിടെയൊക്കെ പോയിട്ട് എന്താ സംസാരിക്കുക? ഇതൊക്കെ ഭൗതിക കാര്യങ്ങൾ തന്നെ. അതാണ്. ഒരാൾ ഭഗവാന്റെ ഭക്തരുടെ കൂട്ടായ്മയിൽ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം. സമാനമായി ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായുള്ള സഹവാസം ആ ബിസിനസിന്റെ പുരോഗതിക്ക് വളരെ സഹായമാണ്. ഇപ്പൊ ഒരാള് കള്ളുകുടിയന്മാരെ കൂടെ തന്നെ അയാളും കള്ളുകുടിയനാവും. അതുപോലെ നമ്മൾ ഭക്തന്മാരുടെ സംഘത്തിൽ നിന്ന് നമുക്ക് എപ്പോഴും ഭക്തി നന്നായിട്ട് ചെയ്യാൻ പറ്റും. തത്ഫലമായി ഭൗതികവാദികൾ അവരുടെ പരിശ്രമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി വിവിധ അസോസിയേഷനുകളും ക്ലബ്ബുകളും രൂപപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് ബിസിനസ് ലോകത്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ചേംബർ ഓഫ് കൊമേഴ്സ്, അങ്ങനെ ഒരുപാടുണ്ട് അല്ലെ. അപ്പൊ അതിലൊക്കെ എന്താ സംഭവിക്കുന്നത്? അവിടെ പ്രജൽപ്പയാണ് നടക്കുന്നത്. പിന്നെ ജനസംഘം, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി അത് തന്നെയാണ്, ഒരു സമിതിയാണ്. അതും ഒരു ക്ലബ്ബ് പോലെ തന്നെ. പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം അവിടെ സംസാരിക്കാം. തത്വകർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവകൾ ചെയ്യുക. ഇതിനകം വിശദീകരിച്ച പോലെ ഒരാൾ വെറുതെ ഇരിക്കരുത്. എന്നാൽ തത്വകർമ്മ പ്രവർത്തനം എന്ന നിയന്ത്രണ തത്വങ്ങൾ നടപ്പിലാക്കുന്നതിൽ വളരെ ഉത്സാഹം കാണിക്കണം. നിയന്ത്രണ തത്വങ്ങളുടെ അവഗണന ഭക്തി സേവനത്തെ നശിപ്പിക്കും. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ അവിഹിത ലൈംഗികം, ഇതാണ് 4 യമനിയമങ്ങൾ അല്ലെ. അവിഹിത ലൈംഗികത, പിന്നെ മാംസാഹാരം, ചൂതാട്ടം, ലഹരി എന്നിവ നിരോധിക്കുന്ന 4 അടിസ്ഥാന നിയന്ത്രണ തത്വങ്ങളുണ്ട്. ഈ തത്വങ്ങൾ പാലിക്കുന്നതിൽ ഒരു ഭക്തൻ വളരെ ഉത്സാഹമുള്ളവനായിരിക്കണം. അവയിൽ ഏതെങ്കിലും പിന്തുടരുന്നതിൽ അയാൾ അലസത കാണിക്കുകയാണെങ്കിൽ അവന്റെ പുരോഗതി തീർച്ചയായും പരിശോധിക്കപ്പെടും. അതിനാൽ തത്വകർമ്മ പ്രവർത്തന ശ്രീല രൂപ ഗോസ്വാമി ശുപാർശ ചെയ്യുന്നു. ഒരുവൻ വൈദ്യഭക്തിയുടെ നിയന്ത്രണ തത്വങ്ങൾ കർശനമായി പാലിക്കണം. ഈ 4 നിലങ്ങൾ യമം അല്ലെ, കൂടാതെ ജപമാലയിൽ 16 തവണ ദിവസവും ജപിക്കുകയും ചെയ്യണം പോലെയുള്ള പോസിറ്റീവ് റെഗുലേറ്റീവ് തത്വങ്ങൾ, നിയമങ്ങളും ഉണ്ട്. ഈ നിയന്ത്രണ പ്രവർത്തനങ്ങൾ വിശ്വാസത്തോടെ ഉത്സാഹത്തോടെ നിർവഹിക്കണം. അപ്പൊ നമ്മൾ ദീക്ഷ എടുക്കുമ്പോ അതാണ് പറയാ ഗുരുവിനോട് അല്ലെ, 16 മാല ജപിക്കും നിത്യം, പിന്നെ 4 യമനിയമങ്ങൾ പാലിക്കും എന്നത്. ഉത്സാഹം, 6 കാര്യങ്ങൾ എങ്ങനെ ഭക്തിയെ പ്രചോദിപ്പിക്കുന്നത്? ഉത്സാഹ, നിശ്ചയ, ധൈര്യം. ഉത്സാഹം, കൃഷ്ണാവബോധത്തിൽ ബുദ്ധി ഉപയോഗിച്ച് നടത്തുന്ന പ്രയത്ന ഉത്സാഹം അല്ലെങ്കിൽ ഉത്സാഹം എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവാന്റെ സേവനത്തിൽ എല്ലാ
പ്രയോജനപ്പെടുത്താനുള്ള ശരിയായ മാർഗം ഭക്തൻ കണ്ടെത്തുന്നു. അതാണ് യുക്തവൈരാഗ്യം. നിർബന്ധ കൃഷ്ണ സമ്പാദ്യ യുക്തവൈരാഗ്യം ഉച്ചത്. എന്ത് കാര്യങ്ങൾ, ഇപ്പൊ ഒരു ലാപ്ടോപ്പ് കിട്ടി, ഇത് എങ്ങനെ എനിക്ക് ഭഗവാന്റെ സേവയ്ക്ക് ഉപയോഗിക്കാം. ഒരു കാർ ഉണ്ട്, അതെങ്ങനെ ഭക്തന്മാരുടെ സേവയ്ക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയാണ് ഒരു ഭക്തൻ ചിന്തിക്കുക. ഭക്തി സേവനത്തിന്റെ നിർവഹണം നിഷ്ക്രിയ ധ്യാനത്തിന്റെ കാര്യമല്ല, ആത്മീയ ജീവിതത്തിന്റെ മുൻവശത്തുള്ള പ്രായോഗിക പ്രവർത്തനമാണ്. അപ്പൊ ഓക്കെ, കഴിയാനേ. അപ്പൊ രണ്ടാമത്തെ ടെക്സ്റ്റിൽ പറയുന്നത് എന്താ? 6 കാര്യങ്ങൾ നശിപ്പിക്കുന്നത്. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം ലോകത്ത് സമാധാനപരമായ ഒരു അവസ്ഥ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ആത്മീയ സമൂഹത്തെ പ്രദാനം ചെയ്യുന്നു. ബുദ്ധിയുള്ള ഓരോ മനുഷ്യനും ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ പൂർണ്ണ ഹൃദയത്തോടെ അഭയം പ്രാപിച്ചുകൊണ്ട് തന്റെ ബോധത്തെ ശുദ്ധീകരിക്കുകയും ഭക്തിയുത സേവനത്തിൽ മേൽ പറഞ്ഞ 6 തടസ്സങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും വേണം. ശ്രീലറൂപ ഗോസ്വാമി ഈ വാക്യത്തിൽ നൽകിയിരിക്കുന്ന ഉപദേശം കർശനമായി പാലിക്കുകയാണെങ്കിൽ, അതായത് ഉത്സാഹം, ആത്മവിശ്വാസം, ക്ഷമ, അനാവശ്യ വ്യക്തികളുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക, നിയന്ത്രണ തത്വങ്ങൾ പാലിക്കുക, ഭക്തരുടെ കൂട്ടായ്മയിൽ തുടരുക, ഭക്തിയുത സേവനത്തിൽ മുന്നേറും. ഭക്തന്മാരുടെ കൂട്ടായ്മ ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഭക്തിയിൽ ഉയരാൻ പറ്റില്ല. അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. ഞാൻ ഭക്തന്മാരിൽ ഒരു സംഘവും ചേരില്ല, എനിക്ക് ഭക്തന്മാരുടെ സംഘം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഭക്തി ചെയ്തോളൂ എന്ന് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ ഒരിക്കലും ഉയരില്ല. പിന്നെ മായ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭക്തന്മാരുടെ സംഘം എപ്പോഴും നമുക്ക് വേണം. ഭക്തന്മാരുടെ സംഘം ഒരിക്കലും വിടാൻ പാടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. നമ്മൾ ആരും ശുദ്ധ ഭക്തന്മാരല്ല അല്ലെ. ഒരുപാട് അനർത്ഥങ്ങള് നമ്മൾ എല്ലാവരുടെ അടുത്തും ഉണ്ട്. അപ്പൊ ആ വ്യക്തി, ആ മാതാജി ഇങ്ങനെ ചെയ്തു, ഈ പ്രഭു ഇങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ നടക്കും. പക്ഷെ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് മുന്നോട്ട് പോകണം. ഫൊഗീവ് ആൻഡ് ഫൊഗെറ്റ്, മറക്കുക, പിന്നെ അവരെ ക്ഷമിക്കുക, എന്നിട്ട് മുമ്പോട്ട് പോകാം. കാരണം ആ ഭക്തന്മാരുടെ കൂട്ടായ്മയിൽ മാത്രമേ നമുക്ക് ഭക്തി നന്നായിട്ട് ചെയ്യാൻ പറ്റൂ. 2 ശ്ലോകത്തിലും ഉള്ള ഒരു കോമൺ കാര്യം എന്താ? 2ലും പറയുന്നത് അഭക്തന്മാരുടെ സംഘം ഒഴിവാക്കാനും ഭക്തന്മാരുടെ സംഘത്തിൽ ചേരാനും. അല്ലെ? സദാ പ്രസംഗാൻ മമ വീര്യ സംവിധോ ഭവദ്വിഹൃത്കർണരസായന കഥ തജ്ജോഷനാദാസോ അപവർഗവർത്തരി ശ്രദ്ധാരതിർ ഭക്തി അനുക്രമിഷ്യതി. കപിലദേവം പറയുന്നുണ്ട് 3-ാം സ്കന്ധം 25-ാം അധ്യായം 25-ാമത്തെ ശ്ലോകത്തില്, ഭക്തന്മാരുടെ സത്സംഗം ചെയ്തു കഴിഞ്ഞാൽ എന്താ? കൃഷ്ണ കഥ, രസായന കഥ, അവര് കൃഷ്ണൻ ഭഗവാനെ പറ്റിയിട്ടുള്ള രസങ്ങൾ കേട്ട് ഭക്തി, ശരിയായ ഭക്തിയുത, എന്താ പറയാ, ശുദ്ധ ഭക്തിയുത സേവനം ജനിക്കും അവിടെ. അപ്പൊ അത് നമുക്ക് ഭഗവാനെ കുറിച്ച് ഭക്തന്മാരുടെ ഇടയിൽ മാത്രമല്ലേ സംസാരിക്കാൻ പറ്റൂ, അല്ലെ? അപ്പൊ അവര് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയിലെ വേഗം ഉയരാൻ പറ്റും. ഈ 6 കാര്യങ്ങൾ മനസ്സിലായില്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടോ? 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കുന്നത്, 6 കാര്യങ്ങൾ ഭക്തിയെ ഉയർത്തും. ഹരേ കൃഷ്ണ. 8 മണിയുടെ ക്ലാസ്സിൽ പോകേണ്ട ആൾക്ക് പോകാം, സംശയമുള്ളവർക്ക് ചോദിക്കാം. മാതാജി ഇതിലല്ല, പിന്നെ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കാൻ വന്ന അധ ശ്രീകൃഷ്ണ നാമാദി ഭവേത് ഗ്രാഹ്യം ഇന്ദ്രയെന്നാണോ ധവേത് ഗ്രാഹ്യം ഇന്ദ്രയെന്നാണോ? 2 അങ്ങനെയാ കാണുന്നത്. ഒന്നില് ഭവേത്, ഒന്നില് ധവേത്. ഒന്നില് ഭവേത്, പിന്നൊന്ന് ധവേത്. ഭവേത് എന്നല്ല വേണ്ടത്. അധ ശ്രീകൃഷ്ണ നാമാദി ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ. ഭവേത് എന്നല്ല വേണ്ടത്. എനിക്കിപ്പം അത് ചോദിക്കുമ്പോ എനിക്ക് ഡൗട്ട്, സംശയം. നോക്കട്ടെ. ഭവേദ് എന്നല്ലേ മാതാജി? ഭവേദ് എന്നാണ്. ഭവേദ് ഗ്രാഹ്യമിന്ദ്രിയ, ഭവേത് അല്ലെ? ഭവേത് അങ്ങനെ കാണിക്കുന്ന ഇവിടെ. അത ശ്രീകൃഷ്ണ നാമാദി ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ സേവൻ മുഖി ജിഹ്വാദോ സ്വയമേവ സുരചിത. സംശയം ഉണ്ടെങ്കിൽ ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീലയിലും ഉണ്ട് ഈ ശ്ലോകം. അത് ഞങ്ങളുടെ അടുത്ത് ഇല്ലയോ മാതാജി? മാതാജി എഴുതി തന്ന ശ്ലോകം നോക്കിട്ട് മാതാജി തന്ന ശ്ലോകങ്ങളെ ഞങ്ങൾ പഠിക്കുന്നത്. മറ്റേ ഇതൊന്നും ലീല, മധ്യലീല അതൊന്നും ഇല്ല മാതാജി. അത് കുഴപ്പമില്ല. അല്ല, ഞാൻ പറയുന്നത് ഞാൻ നെറ്റിൽ എടുത്തതാണ്. അത് അമ്മണി മാതാജി ഷെയർ ചെയ്ത് ഞാൻ കോപ്പി അടിച്ചിട്ട് അവിടെ ഷെയർ ചെയ്തതാണ്. പക്ഷെ ഇത് മധ്യലീലാല് ചല്ല. ഞാൻ പറയാം, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അഥവാ നിങ്ങളുടെ ചൈതന്യ ചരിതാമൃതം ഉണ്ടെങ്കിൽ അത് എടുത്ത് നോക്കിയാൽ മതി. മധ്യലീലിൽ 17 130. അത് കുഴപ്പമില്ല. ഇത് ഭക്തിരസാമൃത സിന്ധുവിലെ ശ്ലോകമാണ്, പക്ഷെ അത് ചൈതന്യ ചരിതാമൃതത്തിൽ ഉണ്ടെന്ന് മാത്രം. അത് ശ്രീകൃഷ്ണ നാമാദി ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ. ഭവേത് എന്ന് നമുക്ക് ഒരിക്കലും ഗ്രഹിക്കാൻ പറ്റില്ല. സേവൻമുഖി ജിഹ്വാദോ സ്വയമേവ സ്ഫുരതി. പിന്നെ അടുത്ത ശ്ലോകത്തിലും മാതാജി ഒരു സംശയം ഉണ്ട് എനിക്ക്. നിർബന്ധ കൃഷ്ണ സമ്പന്റെ
യുക്തം വൈരാഗ്യം ഉച്ചതേന്നോ യുക്ത വൈരാഗ്യം ഉച്ചതേന്നോ? യുക്ത ചിലര് യുക്ത യുക്ത വൈരാഗ്യം എന്നല്ലേ ഉള്ളൂ. യുക്ത വൈരാഗ്യം ഉച്ചതേ. ഹരേ കൃഷ്ണ. ശരി മാതാജി. യുക്ത വൈരാഗ്യം ഉച്ചതേ. അപ്പം 26-ന് നമുക്ക് ക്ലോസ് ബുക്ക് വെക്കാം. 3-ാം തീയതി ജൂലൈ 3-ന് ശ്ലോകം പരീക്ഷ വെക്കാം കേട്ടോ. ഓക്കെ മാതാജി. യുക്തം വൈരാഗ്യം എന്നും ചിലതിൽ കൊടുക്കുന്നത്, പക്ഷെ യുക്ത വൈരാഗ്യം യുക്ത വൈരാഗ്യം കാരണം ആ ടേം യുക്ത വൈരാഗ്യാണ്, പക്ഷെ ശ്ലോകത്തിൽ യുക്തം വൈരാഗ്യം എന്നും കാണുന്നുണ്ട്. രണ്ടും ശരിയാണ് അല്ലേ? യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാലും മതി. അതെ. അതായത് നമ്മള് ശ്ലോകം എഴുതുന്നില്ലല്ലോ, നിങ്ങൾ ഒരിക്കലും ശ്ലോകം പറയല്ലേ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. യുക്തം കുഴപ്പമില്ല, യുക്ത വൈരാഗ്യം. അപ്പൊ അടുത്ത ആഴ്ച എല്ലാവരും 7 മണിയാവുമ്പോ എത്തുക. എന്നിട്ട് ക്യാമറ ഒക്കെ ഓൺ ചെയ്യുക, എന്നിട്ട് എഴുതുക. ചാറ്റിൽ ഞാൻ 10 ക്വസ്റ്റ്യൻസ് ഇടും, അതിൽ ഏതെങ്കിലും 8 എണ്ണം ഉത്തരം എഴുതിയാൽ മതിയാവും കേട്ടോ. പിന്നെ എല്ലാവരും മെയിലിൽ അയക്കുക, വാട്സപ്പിൽ അയക്കാൻ പാടില്ല. എല്ലാവരും മെയിലിൽ തന്നെ അയക്കുക. വാട്സപ്പിൽ മെയിൽ അയക്കാൻ അറിയാത്ത ആൾക്കാർ പ്രഭുവിടെ മെയിലിലേക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ. എന്റെ വാട്സപ്പിൽ എന്തായാലും മിസ്സാവും ഉറപ്പാ, അതുകൊണ്ട് പ്രഭുയുടെ മെയിലിലേക്ക് അയക്കാം. പിന്നെ 3-ാം തീയതി ജൂലൈ 3-ാം തീയതി അപ്പൊ ശ്ലോകം. ഓക്കെ, വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നിർത്താം. വാക്ക് ദവേദ് അർത്ഥം കൊടുത്തതിലുണ്ട്. ദവേദ് ആകാം. ബവേദ് എന്ന് പറഞ്ഞാ ശ്രീകൃഷ്ണ നാമാദി ഗ്രാഹ്യമിന്ദ്രിയ ദവേദാണ്. അപ്പൊ ഇതിന് ആകാം. നാ ഭവേത് ഗ്രാഹ്യമിന്ദ്രിയം. ഭവേത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളത് അല്ലെ. നാ ഭവേത് ഗ്രാഹ്യം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും 2-3 സെന്റൻസിൽ എഴുതിയാൽ മതി, ഷോർട്ട് ആയിട്ട് എഴുതിയാൽ മതി. ഒരുപാട് ലോങ് ആൻസേഴ്സ് ഒന്നും വേണ്ട, വളരെ ചെറുതും പാടില്ല, കുറച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്ന രീതിയിൽ. പിന്നെ ഏതെങ്കിലും 8 എണ്ണം എഴുതിയാൽ മതി. ആ 15 ചോദ്യം മാത്രം പഠിക്കുക. പിന്നെ താല്പര്യമുള്ള ആൾക്കാർ മൊത്തം ബുക്ക് വായിക്കാം. 19 അധ്യായം വായിക്കുന്നതാണ് ഉചിതം. പക്ഷെ നിങ്ങൾക്കായിരിക്കും ഒരുപാട് ടെൻഷൻ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച ആ 15 എന്ന് മാത്രം ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.